ततो जयं मुदीरयेत्। हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पदे गोपेश गोपिका कान्त राधाकान्त नमस्तुते। तप्ता काञ्चन गौराङ्गी राधा वृन्दावनेश्वरे। हरे कृष्ण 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 हरे हरे. ഹരേ കൃഷ്ണ. ക്ലാസ് തുടങ്ങാം കേട്ടോ. മാതാജി. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതാപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാമം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിൻ ഇതി നാമിനെ നമാചാര്യ പാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമധാരിണേ നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. നമ്മള് ഭഗവത്ഗീതയുടെ എത്രാമത്തെ അധ്യായത്തിലായിരിക്കുന്നത്? 8ാമത്തെ അധ്യായമാണ്. ഇതെന്ന് പറയുന്നത് പരമപദപ്രാപ്തി എന്നുള്ളതാണ്. അതായത് ഭഗവാനെ എങ്ങനെ പ്രാപിക്കാം. അപ്പൊ ഇതിനു മുമ്പ് നമ്മൾ എന്താണ് ബാക്കി ഇത് സേവനങ്ങൾ ചെയ്യണം ഭഗവാനെ എന്റെ അടുത്തെത്താനായിട്ട് എന്ന് പറഞ്ഞു അല്ലെ. അതിന് എന്തൊക്കെയാണ് മാർഗങ്ങൾ പറഞ്ഞത്? നമ്മൾ നവവിധ ഭക്തി പറഞ്ഞു. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, ഇങ്ങനെയൊക്കെ ചെയ്യണം. അതുപോലെ അംബരീഷ് മഹാരാജാവിന്റെ എക്സാമ്പിൾ പറഞ്ഞു അല്ലെ. അംബരീഷ് മഹാരാജാവ് എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന് വേണ്ടി സമർപ്പിച്ചിട്ടാണ് ഉണ്ടായിരുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതുപോലെ തന്നെ എന്താണ് ഭഗവാനെ സമർപ്പിച്ച് ജീവിക്കാത്ത ഒരാളാണ് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റില്ല. ഇപ്പൊ 4 തരത്തിലുള്ള ആൾക്കാരെ നമ്മൾ പറഞ്ഞു അല്ലെ. നരാധമന്മാര്, മായാപഹൃതജ്ഞാനർ, അങ്ങനത്തെ കൂട്ടർ വന്നു കഴിഞ്ഞിട്ട് മൂഢന്മാര്, അതുപോലെ നിരീശ്വരവാദികൾ, ഇവർക്കൊന്നും ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കില്ല. എന്നാൽ ഭഗവാന്റെ അടുത്ത് എത്താവുന്നവർ ആരൊക്കെയാണ് പറഞ്ഞത്? ആർത്തോ അർത്ഥാർത്ഥി അല്ലെ. എന്താണ് നമ്മൾ ദുഃഖിക്കുന്നവര്, ദുഃഖം കൊണ്ട് ഭഗവാനെ ദുഃഖം മാറാനായിട്ട് ഭഗവാനെ സമീപിക്കുന്ന ആൾക്കാര്. അതല്ലാന്നുണ്ടെങ്കിൽ എന്താണ് സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് സമ്പത്ത് നേടാൻ വേണ്ടി ഭഗവാനെ എന്റെ അടുത്തേക്ക് വരുന്ന ആൾക്കാര്. അതല്ലെങ്കിലോ ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ജിജ്ഞാസ കൊണ്ട്. ആരാണ് എക്സാമ്പിൾ പറഞ്ഞത്? പ്രഹ്ലാദ് മഹാരാജ് അല്ലെ. അവർക്ക് വന്നു കഴിഞ്ഞാൽ ധനമൊന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല, ഏതും ദുഃഖം ഉണ്ടായിരുന്നില്ല. ദുഃഖം എന്ന് പറഞ്ഞാല് ഹിരണ്യകശിപു അച്ഛൻ ദ്രോഹിക്കുന്ന ഒരു ദുഃഖമല്ലാണ്ട് വേറെ പ്രഹ്ലാദ് മഹാരാജന്. പക്ഷെ അതിലും എങ്ങനെയുണ്ടായിരുന്നു പ്രഹ്ലാദ്? അതിനെ കുറിച്ച് ദുഃഖിച്ചിട്ടുണ്ടായിരുന്നില്ല. അച്ഛനോട് എപ്പോഴും പറഞ്ഞാൽ നാരായണനാണ്, നാരായണൻ എന്ത് വന്നു കഴിഞ്ഞാലും രക്ഷിക്കും, എല്ലായിടത്തും നാരായണൻ ഉണ്ട് എന്ന് അച്ഛനോട് പറയായിരുന്നു. പ്രഹ്ലാദാണ് ആദ്യം എന്ത് പറയുന്നത് അച്ഛന്റെ അടുത്ത്? ചുറ്റുമുള്ള ആൾക്കാരല്ല നിങ്ങളുടെ ശത്രു, നാരായണനല്ല നിങ്ങളുടെ ശത്രു, നിങ്ങളാണ് നിങ്ങളുടെ ശത്രു, നിങ്ങളുടെ മനസ്സാണ് നിങ്ങളുടെ ശത്രു എന്ന് പറയുന്നത്. അപ്പൊ നമ്മളുടെ മനസ്സ് നമ്മളുടെ മിത്രവുമാവാം ശത്രുവുമാവാം അല്ലേ. അപ്പൊ നമ്മള് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നില്ല, ഭഗവാനെ സമർപ്പിച്ചിട്ടല്ല ജീവിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഭൗതിക കാര്യങ്ങൾ മുഴുക എന്ന് പറയുന്ന ലെവലില് മനസ്സ് നമ്മുടെ ശത്രുവാണ്. അതല്ല നമ്മൾ ഭഗവാനെ സമീപിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഭഗവാനെ അറിഞ്ഞുകൊണ്ട് ഭഗവാനെ, അതായത് നമ്മളും ഭഗവാനുമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള ബന്ധം മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ നമ്മൾ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ മനസ്സ് നമ്മളുടെ ബന്ധുവാണ്. അപ്പൊ മനസ്സിന് നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കീഴ്പ്പെടുക, അതായത് ബുദ്ധി എന്ന് പറയുന്നത് മനസ്സിന് കീഴ്പ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഭൗതികതയുടെ അധീനത്തിലാണുള്ളത്. അതല്ല, നമ്മുടെ ബുദ്ധി കൊണ്ട് നമ്മൾക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുകയാണെങ്കിൽ നമ്മൾക്ക് ഭഗവാന്റെ ആ സ്വരൂപം മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
അപ്പോഴാണ് നമ്മൾ സത്വഗുണത്തിലേക്ക് പോവുക. സത്വഗുണത്തിലായാൽ മാത്രമാണ് അറ്റ്ലീസ്റ്റ് നമ്മൾ സത്വഗുണത്തിലെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് ഭഗവാനെ കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും കഴിയുള്ളൂ. അപ്പൊ ഇവിടെ ഇനിയിപ്പോ നമ്മള് ഈ ഭക്തി സേവനങ്ങൾ എങ്ങനെയാണ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇനി എങ്ങനെ നമുക്ക് ഭഗവാനിൽ എത്താം, അതുപോലെ തന്നെ ഒരു മരണസമയം എങ്ങനെയായിരിക്കണം നമ്മളുടെ ഭഗവാനിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ മരിക്കുമ്പോൾ നമ്മൾ എങ്ങനെയുണ്ടായിരിക്കണം. കാരണം നമ്മൾ എന്താണ് ഇന്ന് മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഏറ്റവും വലിയ ഒരു മനുഷ്യജന്മത്തിന്റെ നമ്മള് ഉദാഹരണമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരീക്ഷയ്ക്ക് നമ്മൾ പഠിക്കുന്നു. ഇപ്പൊ നമ്മളൊരു കുട്ടിയെ ഹോസ്റ്റലിലേക്കൊക്കെ വിട്ട് പഠിപ്പിക്കുകയാണെന്ന് വെച്ചോളൂ. ഓക്കെ, അപ്പൊ ഒരു ആ കുട്ടി എങ്ങനെയുണ്ടാവും? അപ്പോൾ അത് കഴിഞ്ഞ കുറെ എൻജോയ്മെന്റ്സ് ഉണ്ടാവും അല്ലെ. ഇപ്പൊ ഹോസ്റ്റലിലൊക്കെ പോയി നിൽക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർ വീക്കെൻഡ് ആണെങ്കിൽ പുറത്തു പോകും, കുട്ടികളുമായിട്ട് കളിച്ച് രസിക്കും, ഏതെങ്കിലും എന്താണ് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ ഇൻവോൾവ് ആകും. പക്ഷെ അവർ അൾട്ടിമേറ്റ് എന്ന് പറയും ഈ കാര്യങ്ങൾ കൊണ്ടൊക്കെ നമ്മളുടെ അവര് അൾട്ടിമേറ്റ് നമ്മുടെ ഒരു കോളേജിൽ പോകുമ്പോഴത്തെ ലക്ഷ്യം എന്താണ്? അവിടെ അവസാനം ഒരു ഫൈനൽ എക്സാം ഉണ്ട്, ആ എക്സാമിൽ വന്നു കഴിഞ്ഞാൽ നല്ല മാർക്കോടെ പാസ്സാവണം എന്നുള്ളതാണ് അല്ലേ. അതിനു മുമ്പ് എത്രയോ അവൻ കളികളിൽ സമ്മാനം വാങ്ങിയിട്ടുണ്ടാവാം, സ്റ്റേറ്റ് ലെവലിൽ പോയിട്ട് നമ്മൾ ഏതെങ്കിലും പ്രൈസസ് വാങ്ങിയിട്ടുണ്ടാവാം അല്ലേ. അത് പലതരത്തില് ചിലവർക്ക് വന്നു കഴിഞ്ഞിട്ട് എന്താണ് അക്കാഡമിക് ലെവലിലായിരിക്കും, ക്വിസ് കോമ്പറ്റീഷനിലൊക്കെ അവർ പോകുന്നുണ്ടാവാം, അതല്ലാന്നുണ്ടെങ്കിൽ സ്പോർട്സിൽ പോകുന്നുണ്ടാവാം. ഇങ്ങനെ ഒരുപാട് എൻജോയ്മെന്റ് അവർ നടത്തുന്നുണ്ടാവും. അതിന്റെ ഇടയിൽ വന്നു കഴിഞ്ഞിട്ട് വെറുതെ കുട്ടികളുമായിട്ട് കളിച്ച് രസിച്ച ഒരുപാട് സമയങ്ങൾ അവർ മൂവിക്ക് പോകുന്നുണ്ടാവും. ഇത്രയും കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ ഇതിലൊക്കെ അത്രയും നന്നായിട്ട് ചെയ്തു കഴിഞ്ഞാലും ആ ഫൈനൽ എക്സാമിൽ പാസ്സായിട്ടില്ല, ഫെയിൽ ആയിരുന്നുണ്ടെങ്കിൽ അത്ര കാലം ഈ 3 വർഷം അല്ലെങ്കിൽ 4 വർഷം നമ്മളൊരു ഹോസ്റ്റലിൽ പോയി നിന്നതിന് എന്തെങ്കിലും ഫലം ഉണ്ടോ? ഇല്ല. കാരണം അത്രയും 4 വർഷം നമ്മൾ വേസ്റ്റ് ആയി പോയ മാതിരിയാണ് ഉണ്ടാവുക അല്ലെ. വീണ്ടും നമ്മൾ ആദ്യമേ പഠിക്കണം, പാസ്സാവണം എന്നുള്ള ലെവലാണ് നമ്മൾ കാണുക. നമ്മളുടെ ഭൗതിക ലെവലിലാണ് ഞാൻ പറയുന്നത്. ഇപ്പോ എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ, റിലേറ്റ് ആയിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഓരോ ജന്മങ്ങളുടെയും അവസാന പരീക്ഷ എന്ന് പറയുന്നത് നമ്മളുടെ മരണമാണ്. കാരണം ആ മരണസമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ മരണസമയത്ത് അതിനനുസരിച്ചാണ് നമ്മൾക്ക് അടുത്ത എൻട്രി വരുന്നത് അല്ലെ. മരണം കഴിയുമ്പോൾ അപ്പൊ ആ ഫൈനൽ പരീക്ഷ എന്ന് പറയും എങ്ങനെ നമ്മൾ എഴുതുന്നു എന്നുള്ളതാണ്. ഫൈനൽ പരീക്ഷയ്ക്ക് ശേഷം നമുക്ക് കുറെ ക്വസ്റ്റ്യൻസ് വരും. നിങ്ങൾ എന്താണ് ചെയ്തിരുന്നത്? അപ്പൊ നമ്മുടെ കർമ്മങ്ങൾ എന്തായിരുന്നു, കർമ്മഫലങ്ങൾ എന്താണ്, ആ കർമ്മഫലങ്ങൾക്ക് അനുസരിച്ച് നമുക്ക് കിട്ടുന്ന ശരീരം എന്ന് പറയുന്നത് നമ്മുടെ റിസൾട്ട് ആണ്. ഇപ്പൊ നമ്മുടെ ഒരു ഭൗതികമായ പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയ കുട്ടികൾക്ക് അവർ ഇന്ന ജോണറിൽ പോകണമെന്ന് അവർ എന്ത് ഇതിൽ പോകണമെന്ന് ആഗ്രഹിച്ചോ അവിടേക്ക് അവർക്ക് എത്താൻ പറ്റും. കറക്റ്റ് അല്ലേ? ഏറ്റവും ഇപ്പൊ ടോപ്പ് ആയിട്ടുള്ള കുട്ടികൾക്ക് അവർ ഏത് സബ്ജക്ട് പഠിക്കാൻ ആഗ്രഹിച്ചോ, 10th പരീക്ഷയാണെങ്കിൽ അവർ ഏത് സബ്ജക്ട് പഠിക്കാൻ ആഗ്രഹിച്ചോ അതുപോലെ ഏത് കോളേജിൽ പഠിക്കണമെന്ന് ആഗ്രഹിച്ചോ അവിടെ അവർക്ക് അഡ്മിഷൻ കിട്ടും. അതല്ല മാർക്ക് കുറഞ്ഞു വരുമ്പോഴോ എന്താ ഉണ്ടാവുന്നത്? അത് വിചാരിച്ച സബ്ജക്ട് നമുക്ക് കിട്ടിയെന്ന് വരില്ല. നമ്മൾ കിട്ടിയ മാർക്കിനനുസരിച്ച് ഏത് കോഴ്സാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് പോണ്ടി വരും. കറക്റ്റ് അല്ലേ പറയുന്നത്? ഫെയിൽ ആയി കഴിഞ്ഞാൽ എന്താ? വീണ്ടും നമ്മൾ അതേ റിപ്പീറ്റേഷൻ വേണം. അപ്പൊ നമ്മളുടെ ലൈഫിനെ ആ ലെവലിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ഫൈനൽ എക്സാം എന്ന് പറയുന്നത് മരണത്തിന്റെ സമയത്ത് നമ്മൾക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് എന്താണ്? ഈ ജീവിതത്തിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്തു? അപ്പൊ അതിനനുസരിച്ചാണ് നമ്മളുടെ കർമ്മങ്ങൾക്ക് അനുസരിച്ചാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ വരുന്നത്. ആ ഡെസ്റ്റിനേഷനിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പൊ അത് എക്സലായിട്ട് ഭഗവാൻ ഉദ്ദേശിച്ച രീതിയിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ നാമത്തിക്ക് അതാണ് ടോപ്പ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾക്ക് ഇങ്ങോട്ട് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. അതാണ് നമ്മളുടെ എന്താണ് ഒരു മനുഷ്യജന്മം കിട്ടിയ കഴിഞ്ഞാൽ അതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവത്നാമത്തിലേക്ക് പോവാണ്. അവർക്ക് അത് അവിടെ എത്താൻ പറ്റും. പക്ഷെ മറ്റുള്ളവർക്കോ അതിനും കുറച്ച് താഴെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ താഴെ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് അതായത് നല്ല നല്ല വീടുകളിൽ നമ്മൾക്ക് ജന്മം കിട്ടും. നമ്മൾ പറഞ്ഞില്ലേ പ്രാപ്യ പുണ്യകൃതാം ലോകാൻ, അങ്ങനത്തെ അല്ലെങ്കിൽ വൈഷ്ണവ ഒരു ഫാമിലി നമുക്ക് ലഭിക്കാൻ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ മഹായോഗികൾമാരത്തെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പ്രഭുപാദിയൊക്കെ അങ്ങനത്തെ ആൾക്കാരാണെന്നാണ് പറഞ്ഞു അല്ലെ. അപ്പൊ അങ്ങനെ അവർ യോഗികളായിട്ട് ഇരിക്കാനുള്ള രീതിയിലുള്ള ഒരു ഫാമിലി അവർക്ക് ലഭിക്കും, അങ്ങനത്തെ കിട്ടും. അതല്ല അതിനും കുറച്ചും കൂടി ഡിഗ്രേഡ് ആയി പോയി കഴിഞ്ഞാലോ നമ്മൾ എന്ത് കർമ്മങ്ങളാണോ ചെയ്തതെന്നനുസരിച്ച് നമ്മുടെ ജന്മം ചിലപ്പോൾ മനുഷ്യജന്മം കിട്ടാം, പക്ഷെ ചിലപ്പോ അത്രയും ദരിദ്രമായിട്ടുള്ളതായിരിക്കും, കഷ്ടപ്പാടായിരിക്കും നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. അതിനും മോശമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലോ എന്താവും? അടുത്തത് മൃഗജന്മോ അതല്ലെങ്കിൽ സസ്യങ്ങളുമായിട്ട് നമുക്ക് ജന്മം ലഭിക്കാം. അതിനും വേഴ്സ്റ്റ് ആയിട്ട് ഏറ്റവും മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന രീതിയിലുള്ളതാണെങ്കിൽ പാതാള ലോകങ്ങളിലേക്ക് പോവാം. അപ്പൊ അതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള പരീക്ഷ. അപ്പൊ അതുവരെ ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് ഈ ഭൗതിക ലോകത്തിൽ ഒരുപക്ഷെ IAS എടുത്തു കഴിഞ്ഞിട്ട് അത്രയും കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളൊക്കെ ആയിരിക്കാം. അയാളുടെ പക്ഷെ പേഴ്സണൽ ലൈഫിൽ അയാളുടെ മനസ്സ് എങ്ങനെയാണ്, അയാളുടെ പ്രവൃത്തികൾ എങ്ങനെയാണ്, അയാള് സമ്പന്നരാകാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്, മറ്റുള്ളവരെ ദ്രോഹിക്കുകയാണോ, അത് ചീറ്റിംഗ് ചെയ്തിട്ടാണോ? ഈ നിറയെ പൊളിറ്റീഷ്യൻസ് ഒക്കെ ഉണ്ടായിരിക്കില്ല, നമ്മളങ്ങനെ കേൾവിപ്പെട്ടിട്ടുണ്ട് അല്ലെ. അങ്ങനത്തെ ആൾക്കാരൊക്കെ എന്താണ് ഒരു സാമ്പത്തിക ലെവലിലൊക്കെ അത്രയും ഹൈ ലെവലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഈ പരീക്ഷയിൽ അവൾ ഏറ്റവും താഴ്ന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്.
കാരണം അത് ധർമാനുസൃതമല്ല അവരുടെ പ്രവർത്തനങ്ങൾ എന്നുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പൊ നമ്മളുടെ അൾട്ടിമേറ്റ് പരീക്ഷ എന്താണ്? മരണസമയത്ത് നമ്മൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് നമ്മൾക്ക് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ഉണ്ടാവണം. അപ്പൊ അതിന്റെ മെയിൻ ആയിട്ടുള്ളത് എന്താണ്? നിങ്ങൾ എന്ത് കർമ്മം ചെയ്തു, കർമ്മഫലങ്ങൾ എന്താണെന്നുള്ളതാണ്. നിങ്ങൾ എത്ര പാപങ്ങളാണ് പുണ്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അതല്ല പാപം പുണ്യമില്ലാണ്ട് ഭഗവാന് സമർപ്പിച്ച് ചെയ്ത കർമ്മങ്ങളാണോ ഉള്ളത്. ഭഗവാന് സമർപ്പിച്ച് ചെയ്ത കർമ്മങ്ങളാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി ഇവിടേക്ക് വരേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ നമ്മൾ എത്തി, നമ്മൾ വിചാരിച്ച കോളേജിലേക്ക് നമുക്ക് അഡ്മിഷൻ കിട്ടിയെന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ അർജുനൻ അപ്പൊ ഇതാണ് പരമപദപ്രാപ്തിയാണ് നമ്മളുടെ മുഖ്യ ലക്ഷ്യമായിരിക്കേണ്ടത്. ഭഗവത്ധാമം ആണ് പരമപദപ്രാപ്തി എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെ റിലേറ്റഡ് ആയിട്ട് അർജുനൻ കുറെ ചോദ്യങ്ങൾ ചോദിച്ച് അതിന്റെ ഉത്തരങ്ങളാണ് ഈ അധ്യായത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ അർജുന ഉവാച കിം തത് ബ്രഹ്മ കിം അത്യാന്തം കിം കർമ്മ പുരുഷോത്തമ അതിഭൂതം ച കിം പ്രോക്തം അതിദൈവം കിം ഉച്യതേ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവ എന്താണ്? അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ 8 ചോദ്യങ്ങൾ അർജുൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്താണ് ബ്രഹ്മം എന്നുള്ളതാണ് ചോദിക്കുന്നത്. ആദ്യത്തെ ചോദ്യം എന്താണ്? എന്താണ് ബ്രഹ്മം എന്നുള്ളതാണ് ചോദിക്കുന്നത്. കിമ അധ്യാന്തം കിം കർമ്മ പുരുഷോത്തമ കിം അധ്യാന്തം അധ്യാത്മം എന്ന് പറഞ്ഞാൽ അധ്യാത്മം എന്ത്? കിം എന്ന് പറഞ്ഞാൽ എന്ത് എന്നാണ് അർത്ഥം. അപ്പൊ കിം അധ്യാത്മം എന്ന് പറഞ്ഞാൽ എന്താണ്? അധ്യാത്മം എന്നാൽ എന്ത്? അതായത് ഈ ബ്രഹ്മത്തിന്റെ പ്രകൃതി എന്താണ്, നേച്ചർ എന്താണ്, അതാണ് അതിന്റെ അർത്ഥം. അത് കഴിഞ്ഞ കിം കർമ്മ പുരുഷോത്തമ, ഈ ബ്രഹ്മത്തിന്റെ പ്രവൃത്തികൾ എന്താണ്, എന്താണ് പ്രവൃത്തി, കർമ്മം. ഇനി അതിഭൂതം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിഭൂതം ചകിം, എന്താണ് അതിഭൂതം എന്ന് പറയുന്നത്. അതുപോലെ അതിദൈവം എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ എന്താണ്? ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്ത്? അതായത് ബ്രഹ്മം എന്ന് പറഞ്ഞതിന്റെ ഉത്തരമാണ് ഏതെന്ന്? ആത്മാവ്, ജീവാത്മാവ് എന്നുള്ളത്. അതിന് അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ആ ജീവാത്മാവിന്റെ നേച്ചർ എന്താണ്, പ്രകൃതി എന്നുള്ളതാണ്. ആ ആത്മാവ് എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്? ഫലോദിഷ്ട, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ ഒരു ക്വസ്റ്റ്യൻ? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇനി ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവ എന്താണ്? അതാണ് അതിഭൂതവും അതിദൈവം എന്താണ്. ഭൗതിക പ്രപഞ്ചമാണ് അതിഭൂതം എന്ന് പറയുന്നത്, നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതി. ദേവന്മാരാണ് ആര്? അതിദൈവം എന്ന് പറയുന്നത്. ഇതെല്ലാം എന്താണെന്ന് ചോദിക്കുകയാണ് അർജുനൻ. എന്താണ് ബ്രഹ്മം എന്ന് തുടങ്ങിയ അർജുനന്റെ പ്രശ്നങ്ങൾക്ക് ഭഗവാൻ ഉത്തരമരുളുന്നു. ഈ അധ്യായത്തിൽ എന്താണ് ബ്രഹ്മം എന്ന് തുടങ്ങിയ കാമ്യകർമ്മം, ഭക്തിപൂർവമായ സേവനം, യോഗതത്വങ്ങൾ, തനിമയാർന്ന ഭഗവത് സേവനം എന്നിവയെ കുറിച്ച് അദ്ദേഹം പ്രതിപാദിക്കുന്നുണ്ട്. കാമ്യകർമ്മം അതായത് നമ്മളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ് കാമ്യകർമ്മം. അത് ഭൗതികതയിൽ ഉള്ളതാണ് കാമ്യകർമ്മം എന്ന് പറഞ്ഞ കേട്ടോ. ഇനി ഭക്തിപൂർവമായ സേവനം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് രണ്ടും ഒരേ ഇതിൽ വരുന്നതാണ്. കാമ്യകർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? കർമ്മം എന്ന് പറഞ്ഞതിൽ വരുന്നതാണ് എന്തെന്ന്? കാമ്യകർമ്മവും ഭക്തിപൂർവമായിട്ടുള്ള സേവനം എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് യോഗതത്വങ്ങൾ, തനിമയാർന്ന ഭഗവത് സേവനം എന്നിവയെ കുറിച്ച് അദ്ദേഹം പ്രതിപാദിക്കുന്നുണ്ട്. അർജുനൻ ഭഗവാനെ പുരുഷോത്തമൻ എന്നാണ് സംബോധന ചെയ്യുന്നത്. താൻ ചോദിക്കുന്നത് കേവലം ഒരു സുഹൃത്തിനോടല്ല, സുനിശ്ചിതമായ ഉത്തരം നൽകാൻ പരമാധികാരമുള്ള മഹാപുരുഷനോടാണെന്ന് വ്യഞ്ജിപ്പിക്കുന്നു. അപ്പൊ അർജുനന്റെ ഒരു ഭാവമാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ എന്താ പറയുന്നത്? ഇത് പുരുഷോത്തമൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പുരുഷന്മാരിൽ ഏറ്റവും ഉത്തമൻ, അതായത് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള പുരുഷൻ അതാരാണ്? ഭഗവാനാണ് അല്ലേ? ഭഗവാനിൽ നിന്നാണ് എല്ലാവരും വന്നിട്ടുള്ളത്. ഏറ്റവും ശ്രേഷ്ഠ, ഏറ്റവും അതിന്റെ ശരിക്കും പറഞ്ഞാല് ഈ ലോകം മുഴുവൻ ശരിക്കും പുരുഷൻ എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റ് നമ്മൾ പറയുന്നതാണ്. നമ്മളുടെ ഈ ലോകത്തില് ശരിക്കും പുരുഷൻ എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റ് ഇല്ല എന്നുള്ളതാണ്. പുരുഷൻ എന്ന് പറഞ്ഞ ഭഗവാൻ മാത്രമാണ്. ബാക്കിയെല്ലാം എന്താണ്? ഒരു സ്ത്രീ രൂപമാണ്, പ്രകൃതി രൂപത്തിൽ വരുന്നതാണ് നമ്മളെല്ലാവരും. പ്രകൃതിയുടെ സൃഷ്ടികളായിട്ടാണ് നമ്മളെല്ലാവരും വരുന്നത്. അപ്പൊ ആകെ കൂടി ശരിക്കും പറഞ്ഞാൽ ഒരു പുരുഷൻ എന്ന് പറഞ്ഞ ഭഗവാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ബാക്കി എല്ലാവരും, കാരണം നമ്മളുടെ രൂപങ്ങളൊന്നും ഭഗവാന്റെ അടുത്ത് പോകുമ്പോ ഇല്ല. ഇപ്പൊ നമ്മൾ പറയണം ഭഗവാനെ ഒരു എന്താണ് ഗോപിക രൂപത്തിൽ കാണുന്നു എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ. അപ്പൊ ഈ ഗോപിക രൂപത്തിൽ കാണുന്നത് അത് പുരുഷന്മാര് മാത്രമല്ല, അല്ല സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരും ഭഗവാനെ ആ ഒരു രൂപത്തിൽ കാണാനായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം ഭഗവാനോട് വരുന്ന ഭാവമാണത്. അത് നമ്മളുടെ എന്താണ് ബാഹ്യ ശരീരം നോക്കിയിട്ടല്ല. നമ്മളുടെ ബാഹ്യ ശരീരത്തില് നമ്മൾ സ്ത്രീകളാവാം പുരുഷന്മാരാവാം, അത് കർമ്മത്തിനനുസരിച്ച് നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന രൂപങ്ങളാണ്. പക്ഷെ ആധ്യാത്മിക ലോകത്തിൽ വരുമ്പോ നമ്മൾ എല്ലാവരും പ്രകൃതിയുടെ സൃഷ്ടികളാണ്. അപ്പൊ ഭഗവാൻ മാത്രമാണ് ഒരു പുരുഷനായിട്ടുള്ളത്. അപ്പൊ അവിടെ ഭഗവാനോട് ഗോപികാഭാവം കാണിക്കുന്നത് നമ്മളുടെ ലോകത്തിൽ നമ്മൾ കാണുന്ന പുരുഷന്മാരും സ്ത്രീകളും ഉണ്ടാവും.
ഇപ്പൊ ആക്ച്വലി എന്താണ് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ശ്രീരാമദേവനെ കാണുമ്പോ വനത്തിൽ വരുമല്ലോ, അപ്പൊ ഒരുപാട് എന്താണ് ഇതുമാതിരി മുനിമാരും ശ്രേഷ്ഠരായിട്ടുള്ള ആൾക്കാര് ഭഗവാനെ സന്ദർശിക്കുമ്പോൾ അവർക്ക് ഭഗവാനോട് ഒരു ആകർഷണം വരും എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ഭാര്യ രൂപത്തിൽ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് അവർക്ക് തോന്നുന്നു. അവരാണ് ഈ ദ്വാപര യുഗത്തില് കൃഷ്ണാവതാര സമയത്ത് ഗോപികമാരായതെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അവർക്ക് കഴിഞ്ഞ ജന്മത്തിൽ ആർജിച്ച അവർ അത്രയും ഉത്തമനായിട്ടുള്ള, അവര് ത്രികാലജ്ഞാനികളാണ്, അത്രയും വലിയ വരിഷ്ഠന്മാരാണ് ഗോപികമാരായിട്ടുള്ളത്. അതുകൊണ്ടാണ് അവർക്ക് ഒരു എഡ്യൂക്കേഷനും ഇല്ലാണ്ട് ഭഗവാന് എന്താണ് ഭഗവാനാണ് എല്ലാം എന്നുള്ള ലെവലിലേക്ക് അഭാവം വരാൻ കഴിഞ്ഞത്. നമ്മൾക്കിപ്പോ എന്താണ് നമ്മൾ ഹരികൃഷ്ണ പറയുമ്പോഴേ എത്ര സമയത്ത് നമ്മുടെ വീട്ടുകാര്യങ്ങളെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നുണ്ട്, ആ കോൺസെൻട്രേഷൻ നമുക്ക് കിട്ടുന്നുണ്ടോ? അവർക്ക് അങ്ങനത്തെ ഒരു ഭാവം ഉണ്ടായിരുന്നില്ല അല്ലെ? അവരും വീട്ടമ്മമാരായിരുന്നു. അവരും പ്രത്യേകിച്ച് ഒരു സ്കൂളിൽ പോയി പഠിച്ചിട്ട് വിവരം വന്ന ആൾക്കാരൊന്നും അല്ലായിരുന്നേ. പക്ഷെ ഭഗവാന്റെ ആ കോടക്കുള്ളിൽ ഊതുമ്പോ എല്ലാം മറന്ന് അവർ ഓടിപ്പോയിരുന്നുണ്ടെങ്കിൽ, ഭഗവാനുള്ള ആകർഷണം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കഴിഞ്ഞ ജന്മങ്ങളിൽ അവർ ആർജിച്ച പുണ്യമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഒരു ജന്മത്തിലെ കൊണ്ട് ആ ലെവലിലേക്കൊന്നും നമ്മൾക്ക് പോകാനായിട്ട് ഗോപിക ലെവൽ, ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തർ എന്ന് പറയുന്നതാണ് ഗോപിക എന്ന് പറയുന്നത്. ആ ഗോപികാഭാവം എത്തണമെന്നുണ്ടെങ്കിൽ എത്രയോ ജന്മങ്ങളെ തപസ്യ കൊണ്ടാണ് അവർ ആ ലെവലിലേക്ക് എത്തിയിട്ടുള്ളത്. ഒരു ജന്മം കൊണ്ടല്ല, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് പറയാം. ബട്ട് അതിന്റെ ബാക്കിൽ ഇതേമാതിരിയാണ്, അത്രയും ലെവലില് ഭഗവാൻ എത്രയോ ജന്മങ്ങളായി ഭഗവാനെ സേവിച്ചാണ് ആ ഒരു പൊസിഷൻ അവർക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ അർജുനൻ ഭഗവാനോടാണ്. അപ്പൊ അർജുനനെ അറിയാം എന്തെന്ന്, ഞാൻ അർജുനൻ ഒരു സുഹൃത്തിനോടുള്ള ഭാവത്തിലല്ല, പരമദിവ്യോത്തമ പുരുഷനോട് ഒരു സേവക ഭാവത്തിലാണ് അർജുനൻ ഇവിടെ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് പുരുഷോത്തമൻ എന്നുള്ള വാക്ക് അവിടെ വന്നിട്ടുള്ളത്. ഇനി ആരാണ് രണ്ടാമത്തെ ശ്ലോകം? രണ്ടാമത്തെ ശ്ലോകം, അതിയജ്ഞ കഥം കോത ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഹി. മധുസൂദന, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പൊ മധുസൂദന, ആരാണ് യജ്ഞദേവത? അപ്പൊ ഇനി എന്താണ് ചോദിക്കുന്നത്? ഇപ്പൊ നമ്മൾ പറഞ്ഞു അതിഭൂതം പറഞ്ഞു, അതിദൈവം പറഞ്ഞു അല്ലെ. ഇനി ചോദിക്കുന്നത് ആരാണ് യജ്ഞദേവത? ആർക്ക് വേണ്ടിയിട്ടാണ് യജ്ഞം ചെയ്യേണ്ടത്? അപ്പൊ നമ്മൾ ഭഗവാനാണ് ആരായിട്ടുള്ളത്? യജ്ഞനായിട്ടുള്ളത്. അതായത് പരമാത്മാ രൂപത്തിലുള്ള ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും ഉണ്ട് അല്ലെ. അവരാണ് യജ്ഞദേവത എന്ന് പറയുന്നത്. ഇനി ഭക്തി യുദ്ധ സേവന നിരതരായവർക്ക് മരണവേളയിൽ. അവസാനത്തെ ക്വസ്റ്റ്യൻ എന്താണ്? മരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് അങ്ങേ അറിയാൻ കഴിയുക എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ 8 ക്വസ്റ്റ്യൻസ് ഏതൊക്കെയായിരുന്നു? ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻസ്? എന്താണ് ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രഹ്മത്തിന്റെ നേച്ചർ എന്താണ്? അതാണ് അധ്യാത്മം എന്ന് പറയുന്നത് അല്ലെ. അത് കഴിഞ്ഞിട്ട് എന്താണ് കർമ്മം? അത് കഴിഞ്ഞ പിന്നെന്താ ക്വസ്റ്റ്യൻസ് വന്നത്? അതിഭൂതം, അതിദൈവം വന്നു അല്ലെ. 6 ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് അല്ലെ. അതിഭൂതം, അതിദൈവം വന്നു. അതെ, എത്രയാണ് വന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെന്താണ് ചോദിച്ചത്? ഈ യജ്ഞദേവത ആരാണ്? ഇനി മരിക്കുന്ന സമയത്ത് ഭഗവത് സ്മരണ എങ്ങനെയാണ് ഉണ്ടാവാൻ പറ്റുക എന്നുള്ളതാണ്. ഇവിടെ ആരാണ് യഥാർത്ഥത്തിൽ യജ്ഞദേവതയെന്നും അവിടുന്ന് ജീവാത്മാവിന്റെ ശരീരത്തിൽ കുടികൊള്ളുന്നത്? അപ്പൊ യജ്ഞദേവത ആരാണ്? നമ്മളുടെ പരമാത്മാ രൂപത്തില് നമ്മുടെ ഉള്ളിലുള്ളതാണ് യജ്ഞദേവത എന്ന് പറയുന്നത്. ഈ പ്രയാണകാല എന്ന പദം ഈ ശ്ലോകത്തിൽ വളരെ പ്രാധാന്യം വഹിക്കുന്നു. പ്രയാണകാല എന്ന് പറയുന്നത് എപ്പോഴാണ്? പ്രയാണം എന്ന് പറയുന്ന യാത്ര എന്നാണ് അർത്ഥം. യാനം എന്ന് പറയുന്ന യാത്ര, പ്രയാണം. അപ്പൊ ഈ ലോകം വിട്ട് നമ്മൾ പോകുന്ന സമയത്ത്, ഈ ലോകം വിട്ട് നമ്മൾ എപ്പോഴാ പോവുക? മരണസമയത്ത്. അപ്പൊ മരണസമയത്ത് മനുഷ്യൻ എങ്ങനെയാണ് ഭഗവാനെ ഓർക്കാൻ കഴിയുക എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഇനി എന്റെ മരണസമയത്ത് മനുഷ്യന് ഭഗവത് സ്മരണ ഉണ്ടാവാൻ പ്രയാസമാണ്. അത് നമ്മൾക്ക് ലോജിക്കലായിട്ട് ആലോചിച്ചറിയാം അല്ലെ. ഒരു മരിക്കുന്ന സമയത്ത് സാധാരണ ആൾക്കാർക്ക് ശരിക്കും നമ്മുടെ ചുറ്റുമുള്ള അത്രയും ലാസ്റ്റ് ഒരു 1 or 2 days ഓർത്ത് നോക്കും. നല്ല വയസ്സായ ആൾക്കാർ മരിക്കുന്ന സമയമാണ് നമ്മൾ വലി വരുന്നു എന്ന് പറയും. നമ്മുടെ അടിവയറ്റിന്ന് നമ്മളുടെ ശ്വാസം മേലേക്ക് ഇതായിട്ട് വരികയാണ് ചെയ്യുക. ആ സമയത്ത് നമ്മൾക്കറിയാം അത് ആദ്യം നമ്മുടെ താഴത്തെ ഭാഗത്തു നിന്നാണ്. അതിങ്ങനെ ഭയങ്കര ശബ്ദമായിരിക്കും അങ്ങനത്തെ ആൾക്കാര് ശ്വാസം വിടുന്നത്. നമ്മളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു അണീസിനെസ് തോന്നും. അപ്പൊ പ്രായമായ ആൾക്കാർക്ക് ഒരു മരിക്കാറായിട്ടുണ്ട്, വലി തുടങ്ങി, അങ്ങനെയൊക്കെ നമ്മൾ പറയണ കേട്ടിട്ടുണ്ടാവും. നിറയെ പേർക്ക് അനുഭവം ഉണ്ടാവും. അത് കഴിഞ്ഞ് അടുത്ത ലെവൽ എന്താവുന്നുണ്ടെങ്കിൽ അതൊക്കെ കുറേശ്ശെ കുറഞ്ഞു വരുമ്പോൾ അത് നെഞ്ചിന്റെ ലെവലിലേക്ക് വരും. കാരണം ആ സമയമാകുമ്പോഴേക്കും ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ മരിക്കാൻ തുടങ്ങിയെന്നാണ് അർത്ഥം. അത് കഴിഞ്ഞ് നെഞ്ചിന്റെ അവിടുത്തെ ലെവൽ കഴിഞ്ഞിട്ട് കഴുത്തിന്റെ അവിടെ ലെവലിലേക്ക് വരുമ്പോൾ ഈ ശബ്ദം കുറയും, പിന്നെ അവരെ അവസാനിക്കുകയാണ് ചെയ്യുക.
അങ്ങനെയാണ് അതിന്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളുടെ പ്രാണവായു എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്ന പ്രാണൻ, അതായത് ആത്മാവ് പുറത്തു പോകുന്നതാണ് ആ സമയത്ത് ഉണ്ടാവുക. അത് ഏത് നവദ്വാരങ്ങളാണ് നമ്മൾക്കുള്ളത്, അത് ഏത് ദ്വാരങ്ങൾ കൂടി വേണമെങ്കിലും നമ്മുടെ ഇതിൽ നിന്ന് പുറത്തു പോവാം. അതും നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ചാണ് പോവുക എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ബ്രഹ്മരന്ധ്രത്തിൽ കൂടി പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ബ്രഹ്മ എഫൽജൻസ്, അതായത് യോഗമിശ്ര ഭക്തി ചെയ്യുന്ന ആൾക്കാര് ഇതെന്ന് പറയുന്നത് ആ ബ്രഹ്മജ്യോതി വരയ്ക്കാണ് എത്തുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, എന്റെ കണ്ഠം കഫം കൊണ്ട് നിറയുകയും ചെയ്യുമ്പോൾ അങ്ങയുടെ തിരുനാമങ്ങൾ ഉച്ചരിക്കാൻ എനിക്ക് എങ്ങനെയാണ് സാധിക്കുക? ഈ മുകുന്ദമാലയില് എന്താണ് കുലശേഖര ആഴ്വാരുടെ ഒരു ഇതുണ്ട്, എന്താണ് പ്രയാണകാലി കപപിത്ത എന്ന് പറഞ്ഞിട്ട്, എനിക്ക് കറക്റ്റ് ആയിട്ട് അത് ബൈഹാർട്ട് അറിയില്ല കേട്ടോ. ഇനി ഒരു സന്ദർഭത്തിൽ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ അത് നോട്ട് ചെയ്തിട്ട് നിങ്ങളോട് പറയാം. വളരെ മനോഹരമായിട്ടുള്ള ഒരു ശ്ലോകമാണ്. അതിൽ എന്താ പറയണേ, കുലശേഖര ആഴ്വാർ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ എന്റെ ജീവൻ ഇപ്പൊ തന്നെ എടുക്കും. നല്ല യൂത്താണ്, അതായത് വയസ്സൊന്നും ആയിട്ടില്ല ഓവറായിട്ട്. പക്ഷെ അവരെ പ്രാർത്ഥന എന്താണെന്നുണ്ടെങ്കിൽ എന്റെ ജീവിതം ഇപ്പൊ തന്നെ അവസാനിപ്പിച്ചു തരൂ ഭഗവാനെ. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഞാൻ മരിക്കുന്ന സമയത്ത് ഈ കഫവും അതാണ് ഇവിടുത്തെ റെഫറൻസ് അത് വരുന്നത്. എന്റെ കണ്ഠത്തിൽ എന്റെ ഇതിൽ മുഴുവൻ എപ്പോഴും മരിക്കുന്ന ആൾക്കാർക്ക് അധികവും നമ്മൾക്ക് ന്യൂമോണിയ എഫക്റ്റിന്റെ മാതിരത്തൊരു അവസ്ഥയാണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് ആ ശ്വാസത്തിന് ഭയങ്കര സൗണ്ട് ആയിട്ട് വരും. ഫുൾ കഫം കെട്ടും നമ്മളുടെ എന്താണ് ലങ്സ് ഫുള്ള്. അത് കഴിഞ്ഞാൽ അത് കഴുത്തിന്റെ അവിടേക്ക് വരെ എത്തും. അപ്പൊ അങ്ങനെ വരുമ്പോ കഫം കൊണ്ട് നിറയുമ്പോ എനിക്ക് അങ്ങയുടെ നാമങ്ങൾ ഉച്ചരിക്കാൻ പറ്റില്ല, എനിക്ക് വായുവിൽ ശബ്ദിക്കാൻ തന്നെ പറ്റില്ല അല്ലെ. മിക്കവാറും നമ്മൾ അറിയാം, അവസാന സമയമൊക്കെ ആകുമ്പോൾ ആ കിടക്കുന്ന ആള് ചുറ്റുമുള്ള അത്രയും പ്രിയപ്പെട്ട ആൾക്കാരെ പോലും തിരിച്ചറിയാത്ത ഒരവസ്ഥയിലേക്ക് പോകണ കാണാം അല്ലെ. നമുക്ക് തിരിച്ചറിയുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയിലാണ് ലാസ്റ്റ് ഉണ്ടാവുക. അപ്പോ ആ സമയത്ത് എങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് ഓർക്കുക? ഇത്രയും നമ്മുടെ ഭൗതികതയിൽ മുഴുകിയിരിക്കുന്ന ആൾക്കാർക്ക് നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരോടാണ് എത്ര ഭഗവാൻ ഭഗവാൻ എന്ന് പറഞ്ഞാൽ സ്നേഹം ഉണ്ടാവുക അല്ലെ. നമ്മുടെ കൈ മുറിയുമ്പോ എന്റെ ഭഗവാനെ എന്ന് വിളിക്കുന്നതിന് കാരണം എന്റെ അമ്മയെന്നല്ലേ വിളിക്കുക. എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കൂ. വേദനിക്കുമ്പോ ആദ്യം അമ്മ എന്നുള്ള പേരാണ് വരിക അല്ലെ. അപ്പോ അതെങ്ങനെയാണ്? അപ്പൊ നമ്മൾ അത്രയും നമ്മൾ അതിൽ മുഴുകിയിരിക്കുന്ന ആൾക്കാർക്ക് ഭഗവാനെ കുറിച്ച് ഓർക്കാനായിട്ട് സാധിക്കുമോ ആ സമയത്ത്? ഇല്ല. അപ്പൊ അതുകൊണ്ട് കുലശേഖര ആഴ്വാർ എന്താ പറയണെന്നുണ്ടെങ്കിൽ, ഭഗവാനെ എന്റെ ജന്മം എനിക്ക് ഓർമ്മശക്തി ഉള്ളപ്പോ എന്റെ അവയവങ്ങളെല്ലാം അങ്ങയുടെ നാമം ഉച്ചരിച്ചു കൊണ്ടിരിക്കുമ്പോ എന്റെ ഈ ആയുസിനെ എടുക്കൂ എന്നുള്ളതാണ്. അപ്പൊ മരണസമയത്ത് ഭഗവാനെ ഓർക്കുന്നത് എത്ര ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത് ഇതിൽ നമ്മൾക്ക് മനസ്സിലാക്കാം അല്ലെ. അത് ഈ യജ്ഞകഥം ഇത് നമ്മൾ വായിച്ചതാണ്. ഇനി ശ്ലോകം 3. ഇനി അർജുനന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഭഗവാൻ പറയാണ് കേട്ടോ. ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോത്യാത്മമുച്യതേ ഭൂതം ഭാവോദ്ഭവകരോ വിസർഗകർമ്മ സഞ്ചിതഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയപ്പെടുന്നു. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ എന്താണ് ബ്രഹ്മം എന്ന് പറയുന്നത്? നമ്മളുടെ ജീവാത്മാവ്. ആ ജീവാത്മാവിന്റെ നേച്ചർ എന്താണ്? അവിനാശിയും അതീന്ദ്രിയനും. അവിനാശി എന്ന് പറഞ്ഞാൽ നാശമില്ലാത്തവൻ, അതീന്ദ്രിയൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്. നമ്മൾക്ക് ആത്മാവിനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ അതായത് അത് ശാശ്വതമാണ്. നമ്മുടെ ഭൗതിക പ്രകൃതിയിലുള്ള പഞ്ചഭൂതങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലെ. അതെന്താണ്? അത് ഇപ്പോഴും ഓർത്തു വയ്ക്കുക, ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ഒരു ശരീരമല്ല എന്നുള്ളതാണ്. അതീന്ദ്രിയനായിട്ടുള്ള ആത്മാവാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ഇനി അപ്പൊ ഇത് ബ്രഹ്മജ്യോതിയും ബ്രഹ്മവുമായിട്ട് കൺഫ്യൂഷൻ ചെയ്യരുത് കേട്ടോ. ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് ഭഗവാന്റെ ആ ഒരു പ്രകാശ വലയത്തിനാണ് ബ്രഹ്മജ്യോതി. ചില സമയത്ത് ബ്രഹ്മൻ എന്ന് നമ്മൾ അതിനെ പറയും. അപ്പൊ ബ്രഹ്മവും ബ്രഹ്മനും കൂടി കൺഫ്യൂഷൻ ആകരുത്. ഇവിടെ ബ്രഹ്മം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ജീവാത്മാവാണ്. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയപ്പെടുന്നു. അപ്പൊ അധ്യാത്മം എന്നാൽ എന്താണെന്നാണ് ചോദ്യം ഉണ്ടായിരുന്നത് അല്ലെ. അപ്പൊ ബ്രഹ്മത്തിന്റെ ആ പ്രകൃതിയെയാണ്. എന്താണ് ബ്രഹ്മത്തിന്റെ പ്രകൃതി? അത് മരിക്കുന്നില്ല, ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ സാധിക്കില്ല, അഗ്നിയിൽ എരിക്കാൻ കഴിയില്ല, വെള്ളത്തിൽ കുതിർത്താൻ കഴിയില്ല. അങ്ങനത്തെ ശാശ്വതമായിട്ടുള്ള ആ ആത്മാവിനെയാണ് അങ്ങനെ ആ ശാശ്വതമാണ് എന്നുള്ളതാണ് എന്തെന്ന് ഈ ബ്രഹ്മത്തിന്റെ പ്രകൃതി. അതിനെന്താ പറയുന്നത്? അധ്യാത്മം. അധ്യാത്മം എന്ന് പറഞ്ഞാൽ എന്താണ്? നശിപ്പിക്കാൻ പറ്റാത്തത് എന്നുള്ളതാണ്. ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായി ബന്ധപ്പെട്ടത് എന്നുള്ളതാണ് നമ്മൾ എപ്പോഴും പറയുക. അത് എന്താണ്? അത് ഒരിക്കലും നശിക്കുന്നില്ല എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഇനി ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. അതുപോലെ നമ്മൾക്ക് ഒരു ഭൗതിക ശരീരം ഉണ്ടല്ലേ, സ്ഥൂല ശരീരം. ആ ശരീരം ആയിട്ട് അതിന് എന്തൊക്കെ പ്രവൃത്തി വേണം അത് നിലനിർത്താനായിട്ട്, അതിനെയാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്.
നമ്മൾ ഭൗതികമായി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കാമ്യകർമ്മങ്ങളാണ്. അത് ഭഗവാനുമായിട്ട് സമർപ്പിച്ച് ചെയ്യുമ്പോഴാണ് അതെന്താവുക, ആത്മീയമായിട്ട് മാറുന്നത്. ബ്രഹ്മം ജീവാത്മാവിനെയും പരബ്രഹ്മം പരമദിവ്യോത്തമ പുരുഷനെയും സൂചിപ്പിക്കുന്നു. ഇനി എന്താണ് നമ്മള് യജ്ഞദേവത എന്ന് ചോദിച്ചിട്ടുണ്ടായില്ലേ? യജ്ഞദേവത, അപ്പൊ നമ്മളുടെ പ്രവർത്തികളൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. യജ്ഞങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവർത്തികളാണ്. യജ്ഞം എന്ന് പറയുമ്പോൾ അത് ഭഗവാന് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികളാകുന്നു എന്ന് മാത്രം. ഭഗവാന് വേണ്ടി നമ്മൾ സമർപ്പിക്കുന്ന പ്രവൃത്തികളെല്ലാം യജ്ഞങ്ങളാണ്. അപ്പൊ ആ യജ്ഞം നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ് സമർപ്പിക്കുന്നത്? നമ്മളുടെ ഉള്ളിലെ ചതുർബാഹു രൂപത്തിലുള്ള ആ പരമപുരുഷോത്തമനായിട്ടുള്ള ഭഗവാന്, അതായത് ചതുർബാഹു രൂപത്തിലുള്ള അതാണ് പരബ്രഹ്മം എന്ന് പറയുന്നത്. ഇനി ജീവാത്മാവിന്റെ മൂലസ്വരൂപം. ഭൗതികതാ ബോധം ഉൾക്കൊള്ളുമ്പോൾ ഭൗതിക വസ്തുക്കളെ കൈയാളാനുള്ള ശ്രമമാണ്. എന്നാൽ കൃഷ്ണബോധത്തിലാകട്ടെ ഭഗവത് സേവനത്തിലാണ്. ഇതാണ് കാമ്യകർമ്മങ്ങളും ആത്മീയ കർമ്മങ്ങളും തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. അപ്പൊ ജീവാത്മാവിന്റെ മൂലസ്വരൂപം, അതായത് ഭൗതിക ബോധം ഉൾക്കൊണ്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അത് കാമ്യകർമ്മങ്ങളാണ്. കാരണം എന്താണ്? ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മളുടെ നിലനിൽപ്പിന് വേണ്ടി നമ്മൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുന്നത്, നമ്മൾക്ക് താമസിക്കാനുള്ള നമ്മൾ വേണ്ട വസ്ത്രങ്ങൾ എല്ലാം, അതെല്ലാം എന്താണ്? ഭൗതിക ആഗ്രഹങ്ങളാണ്. വീട്, അതുപോലെ നമ്മളുടെ വാഹനങ്ങൾ, അതെല്ലാം. അപ്പൊ അങ്ങനത്തെ ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, അത് അങ്ങനത്തെ കർമ്മങ്ങളാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? ഭഗവത് സേവനം നമ്മൾ ചെയ്യേണ്ടത്. അതോടൊപ്പം നമ്മൾ ഭഗവാനിൽ സമർപ്പിച്ചിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നതോ, ആ കർമ്മങ്ങളെല്ലാം എന്താണ്? ആത്മീയ കർമ്മങ്ങളാണ്. അതാണ് കൃഷ്ണാവബോധം, ഭഗവത് സേവനം എന്ന് പറയുന്നത്. ഇനി ജീവാത്മാവിനെ ഭഗവാന്റെ തടസ്ഥ ശക്തി എന്ന് പറയപ്പെടുന്നു. അപ്പൊ ഭഗവാന് 3 തരത്തിലുള്ള ശക്തികളാണുള്ളത്. അത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. നോട്ട് ചെയ്യേണ്ട ആൾക്കാർ നോട്ട് ചെയ്തോളൂ. ഭഗവാന് 3 തരത്തിലുള്ള ശക്തികളാണുള്ളത്. നമ്മൾ ഇതിനു മുമ്പൊക്കെ നമ്മൾ എപ്പോഴും പറഞ്ഞിരുന്നത് 2 തരത്തിലുള്ള ശക്തികളാണ്, ഉത്കൃഷ്ട ശക്തിയും അധമ ശക്തിയും. ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത് ജീവഗണങ്ങൾ, അധമ ശക്തി എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതി. അതാണ് നമ്മൾ പഠിച്ചത് ഇതിനു മുമ്പ്. ഇനി നമ്മൾ അടുത്ത ലെവലിൽ പോവാണ്. ഭഗവാന് 3 തരത്തിലുള്ള ശക്തികളാണ്. അതെന്തൊക്കെയാണ്? ബഹിരംഗ ശക്തി, അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി. 3 തരത്തിലുള്ളത് എന്താണ്? ബഹിരംഗ ശക്തി, അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി. തടസ്ഥ ശക്തി എന്ന് പറഞ്ഞാൽ മാർജിനൽ പൊട്ടൻസി എന്നുള്ളതാണ്. അപ്പം അത് മനുഷ്യനാണ് മെയിനായിട്ട് തടസ്ഥ ശക്തി എന്ന് പറയുന്നത്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് വന്നു കഴിഞ്ഞിട്ട് നമ്മളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട്, ഭക്തിയുടെ സേവനങ്ങൾ കൊണ്ട് നമ്മൾക്ക് അന്തരംഗ ശക്തിയിലേക്ക് ഉയരാം. ഭഗവാന്റെ അന്തരംഗ ശക്തി എന്ന് പറയുന്നതാണ് ഭഗവാന്റെ നേച്ചർ, നമ്മുടെ ആത്മാവിന്റെ നേച്ചർ. അതായത് അത് സത്വഗുണത്തിന് മേലെയുള്ള പ്രകൃതി എന്ന് പറയുന്നതാണ്. എല്ലാം ഭഗവാനെ സമർപ്പിച്ച് നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ നമ്മൾക്ക് ഭൗതിക ആഗ്രഹങ്ങളൊന്നും ഇല്ലാണ്ട് എല്ലാം ഭഗവാനാണെന്ന് അറിഞ്ഞിട്ട് നമ്മൾക്ക് ആ സ്വയം റിയലൈസേഷൻ കിട്ടുന്നത്, ലിബറേഷൻ കിട്ടുന്ന ആ സ്റ്റേജാണ് എന്തെന്ന് പറയുന്നത്? അന്തരംഗ ശക്തി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് നമ്മളെ അന്തരംഗ ശക്തിയിലേക്ക് വേണമെങ്കിൽ ഉയർത്താം ഈ തടസ്സ ശക്തിയിൽ നിന്ന്. അതല്ലെങ്കിൽ തടസ്സ ശക്തിയിൽ നിന്ന് നമ്മൾ ഭൗതികതയിൽ മുഴുകി നമ്മൾ പോകുന്നതാണ്. ഈ മഹാമായയുടെ അധീനത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ബഹിരംഗ ശക്തിയാണ്. അപ്പോൾ നമുക്ക് തടസ്സ ശക്തി എന്ന് വേണമെങ്കിൽ ബഹിരംഗ ശക്തിയിലേക്കും പോവാം. അതായത് ഒരു പൂച്ച വന്നു കഴിഞ്ഞിട്ട് ഒരു ചുമരമ ഇരുന്ന് കഴിഞ്ഞാൽ അതിന് ആ സൈഡിലേക്ക് വേണമെങ്കിൽ ചാടാം, ഈ സൈഡിലേക്ക് വേണമെങ്കിൽ ചാടാം അല്ലേ? അതുപോലെയാണ് നമ്മുടെ അവസ്ഥ. നമ്മൾക്ക് വേണമെങ്കിൽ നമ്മൾക്ക് അന്തരംഗ ശക്തിയിലേക്ക് പോവാം. അതല്ല, നമ്മൾക്ക് താല്പര്യമില്ല, നമ്മൾക്ക് ഇവിടെ ഇരുന്ന് കഷ്ടപ്പെടാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ബഹിരംഗ ശക്തിയിലേക്ക് പോവാം. ആ രണ്ടിനുള്ള സ്വാതന്ത്ര്യം ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് മനുഷ്യജന്മം ഏറ്റവും പ്രഷ്യസ് ആണ്. നമ്മൾ ശരിക്കും ഒരു ബുദ്ധി നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്രയും ലെവലിൽ പോവാം. എന്നാൽ അത് ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിലോ അത്രയും താഴ്ന്നും പോവാം. അപ്പൊ നമ്മൾ തടസ്ഥ ശക്തിയിലാണുള്ളത്. മനുഷ്യൻ ചിലപ്പോൾ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയും പുണ്യം തീരുമ്പോൾ മനുഷ്യരൂപേണ വീണ്ടും ഭൂമിയിൽ വന്ന് പിറക്കുകയും ചെയ്യുന്നു. ഈ പ്രക്രിയയാണ് കർമ്മം. കർമ്മം എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ പ്രവൃത്തികൾ. അതായത് ഇവിടെ യജ്ഞം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ എന്താണ് ഭക്തിയുത സേവനങ്ങളാണെന്ന് പറഞ്ഞു അല്ലെ? അങ്ങനത്തെ യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്തുണ്ടാവാം? ഈ ഭൂലോകത്തിൽ നിന്ന് ഭുവർലോകം, അങ്ങനെ മേലേക്കുള്ള ലോകങ്ങളിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കും. അങ്ങനെ മേലത്തെ ലോകങ്ങളിൽ പോയി കഴിഞ്ഞാൽ എന്താ വ്യത്യാസം എന്നുണ്ടെങ്കിൽ, നമ്മുടെ ലോകത്തിൽ ഇപ്പോ കലിയുഗത്തിൽ ഇപ്പൊ നമുക്ക് 100 കൊല്ലാണ് ആയുസ് എന്നുണ്ടെങ്കിൽ, ആ പ്ലാനറ്റ്സിലൊക്കെ ആയുസ് എന്ന് പറയുന്നത് 10,000 കൊല്ലോ 1,00,000 കൊല്ലോ ആ ലെവലിലൊക്കെയാണ് ഉണ്ടാവുക. അപ്പൊ അത്രയും കൊല്ലം അവിടെ സുഖമായിട്ട് താമസിച്ചു കഴിഞ്ഞിട്ട് ആ പുണ്യങ്ങൾ കഴിയുമ്പോൾ എന്തുണ്ടാവണം? നമ്മൾ തിരിച്ച് ഈ മനുഷ്യരൂപത്തിൽ വന്ന് ഈ ഭൂമിയിൽ വരും. പക്ഷെ നമ്മൾക്ക് ഒരു മനുഷ്യജന്മം കിട്ടുന്നതാണ് പറയുന്നത് അങ്ങനെ പോണ ആൾക്കാർക്ക്. അപ്പൊ മനുഷ്യരൂപത്തിൽ വീണ്ടും വയ്ക്കും. അപ്പൊ എന്തിനാണ് നമ്മൾ തരുന്നത്? നിങ്ങൾക്ക് വേണമെങ്കിൽ വീണ്ടും ഇതേമാതിരി പുണ്യകർമ്മങ്ങൾ ചെയ്ത് വീണ്ടും ഹയർ പ്ലാനറ്റിൽ പോവാം. അതല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? നേരെ ഇങ്ങോട്ട് തിരിച്ചു വരാത്ത മാതിരി നമ്മൾക്ക് എന്ത് ചെയ്യാം? ഭഗവത് ധാമത്തിലേക്ക് പോവാം. അപ്പൊ ഇങ്ങനെ വീണ്ടും വീണ്ടുമുള്ള ഈ സൈക്കിളിനാണ് എന്തെന്ന് പറയുന്നത്? നമ്മുടെ കർമ്മങ്ങൾ എന്ന് പറയുന്നത്.
ഈ യജ്ഞം കൊണ്ട് നേടിയ പുണ്യം ക്രമേണ അവസാനിക്കുമ്പോൾ ആ ജീവാത്മാക്കൾ വർഷബിന്ദുക്കളിലൂടെ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. പിന്നീട് ധാന്യങ്ങളായി മുളയ്ക്കുകയും ആ ധാന്യങ്ങൾ ഭക്ഷിക്കുന്ന മനുഷ്യരിൽ ശുക്ലമായി തീർന്ന് സ്ത്രീ ഗർഭത്തിൽ ഉൾപ്പോവുകയും ചെയ്യുന്നു. അപ്പൊ ഇതിൽ എന്താ പറയുന്നുണ്ടെങ്കിൽ യജ്ഞം കൊണ്ട് നേടിയ പുണ്യം ക്രമേണ അവസാനിക്കും. അതായത് നമ്മൾ മേലത്തെ ലോകത്തിൽ പോയി നിൽക്കും. മേലത്തെ ലോകത്തിൽ പോയി കഴിഞ്ഞ് അവിടെ വളരെ സുഖമായിട്ട് ഒരു ഇന്ദ്രലോകത്തിലൊക്കെ നമ്മൾ പോയി നന്നായിട്ട് സുഖിച്ച് കുറെ കാലം ഇരുന്ന് കഴിയുമ്പോൾ ആ പുണ്യം കഴിയുമ്പോൾ എന്താണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മഴ വരുമല്ലോ, മഴയിൽ ധ്രുവമാണ് നമ്മളുടെ ഇത് ആത്മാവ് തിരിച്ചു വരണമെന്നാണ് പറയുന്നത്. ആ ആത്മാക്കൾ എങ്ങനെയാണ് വരുന്നത്? വർഷബിന്ദുക്കളിലൂടെ ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരും. ഏത്? മഴയിൽ കൂടി ആത്മാവ് ഭൂമിയിലേക്ക് വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ധാന്യങ്ങളായി മുളയ്ക്കുന്നു. എന്നിട്ട് എന്താ പറഞ്ഞു? ഇപ്പൊ കണ്ടോ അത് എത്ര കോംപ്ലിക്കേറ്റഡ് ആണെന്ന് ആലോചിച്ചോളൂ. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ചെടികൾ മുളയ്ക്കില്ലേ, ആ ചെടികളായി മുളയ്ക്കും ഈ ഇത് ആത്മാവ് ധാന്യങ്ങളായി മുളയ്ക്കും. എന്നിട്ട് എന്താ ചെയ്യുക? ആ ധാന്യങ്ങൾ നമ്മളൊക്കെ ഭക്ഷിക്കുന്നത് എന്താണ്? ധാന്യങ്ങളാണല്ലേ. ആ ധാന്യങ്ങൾ ഭക്ഷിക്കുന്ന മനുഷ്യരിൽ ശുക്ലമായി തീർന്ന് സ്ത്രീ ഗർഭത്തിൽ ഉൾപ്പോവുകയും ചെയ്യുന്നു. അപ്പൊ അങ്ങനെ ഒരു ശുക്ലമായിട്ട് വരും എന്നാണ് പറയുന്നത്. അവിടുത്തെ ആണുങ്ങളുടെ ആ ഒരു ഇതായിട്ട് വരും. എന്താണ് പറയാ, ലിവിങ് ഫോഴ്സ് എന്ന് പറയില്ലേ നമ്മളുടെ. അപ്പൊ അങ്ങനെ വന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് അങ്ങനെയാണ് അടുത്ത ഒരു സ്ത്രീയുടെ ഒരു കുട്ടിയായിട്ട് നമ്മൾ ജനിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇപ്പൊ മനസ്സിലായോ അതിൻ്റെത്? നമ്മള് ഹയർ പ്ലാനറ്റ്സിൽ പോയി കഴിഞ്ഞാൽ മഴയിൽ നമ്മൾ താഴേക്ക് തിരിച്ചു വരണം എന്നാണ് പറയുന്നത്. കൃഷ്ണാവബോധം ഉദിച്ചവൻ ഇത്തരം ഞങ്ങൾ ചെയ്യാറില്ല. അയാൾ കൃഷ്ണാവബോധത്തെ മാത്രം ലക്ഷ്യമാക്കുന്നു. അങ്ങനെ ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചെത്താൻ തയ്യാറെടുക്കുന്നു. എന്നാൽ ഇത് ഞങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? നമ്മൾ ഹയർ പ്ലാനറ്റ്സ് സുഖമായിട്ട് ഇരിക്കാൻ വേണ്ടി ചെയ്ത് ഞങ്ങൾ കാരണം കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ജന്മം നമ്മൾ കിട്ടുന്നത്. അതല്ലാന്നുണ്ടെങ്കിലോ ഭഗവാൻ കൃഷ്ണനെ മാത്രം ഭക്തിയുടെ സേവനങ്ങളിൽ കൂടി എന്താണ് പ്രാർത്ഥിച്ച് പൂജിക്കുന്ന ഒരാൾക്ക് എന്താ ഉണ്ടാവുക? ഇത്ര ഞങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അവരെന്താ ചെയ്യുന്നത്? ഇനി തിരിച്ചു വരേണ്ട ആവശ്യമില്ല. ഈ മഴയിൽ കൂടിയോ വെള്ളത്തിൽ കൂടിയോ ഒന്നും നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. സൂര്യരശ്മി കൂടെ ഒന്നും തിരിച്ചു വരണ്ട. നമ്മൾ എവിടേക്കാ പോകേണ്ടത്? പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരാത്ത സ്ഥലത്തേക്ക് പോകണമെന്ന് പ്ലാൻ ചെയ്തിട്ട്, അത് ഹയർ പ്ലാൻ ആണ്. ഓരോരുത്തർക്കും ഓരോ പ്ലാൻസ് ഉണ്ടാവൂലേ. പല ആൾക്കാരും പല മാതിരിയല്ലേ പ്ലാൻ ചെയ്യുക. ചിലരുടെ പ്ലാൻ എന്ന് പറയാൻ ഏറ്റവും ഹൈ ലെവലിൽ എത്തണം എന്നുള്ളതായിരിക്കും. അപ്പൊ നമ്മൾക്ക് എല്ലാത്തിനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവുമ്പോൾ ഏറ്റവും നല്ലത് നമ്മൾക്ക് വേണമെന്നല്ലേ നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ഏറ്റവും നല്ലത് എന്താണ്? ഭഗവത്ധാമത്തിലെത്തി തിരിച്ചു വരാതിരിക്കുക എന്നുള്ളതല്ലേ. ഇനി ഭഗവതംശമായ ജീവാത്മാവ് ഭൗതിക ലോകത്തിൽ വീണു പോയേക്കാം എന്ന പരമപുരുഷന് അപ്പൊ എന്താ പറയുക? ജീവാത്മാവ് ഭഗവാന്റെ അംശമാണെങ്കിലും നമ്മൾക്ക് താഴെ വരും അല്ലേ. പക്ഷെ ഭഗവാൻ ഒരിക്കലും പതനല്ല, അച്യുതനാണ്. ഇനി അതിഭൂതം ക്ഷരോഭാവക പുരുഷശ്ചാതിദൈവതം അതിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹഭൃതാംബര. ഈ ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം എന്നും സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ അതിയജ്ഞൻ എന്നും അറിയപ്പെടുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അതിഭൂതം എന്ന് പറയുന്നത് എന്താണ്? എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതി. നമ്മുടെ ചുറ്റുമുള്ള ഈ ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. അതിലെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കൂലേ. ഒരേ മാതിരിയാണോ? ചില സമയത്ത് ചൂടായിരിക്കും, ചില സമയത്ത് തണുപ്പായിരിക്കും. അതിന്റെ പ്രകൃതികൾ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അതാണ് പ്രത്യക്ഷ പ്രപഞ്ചം എന്ന് പറയുന്നത്. അതുപോലെ സൂര്യനെയും ചന്ദ്രന്മാരെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം. ഇനി അതിദൈവം എന്ന് പറയുന്നത്, ഇവിടെ നമ്മൾ ദൈവം എന്ന് പറയുന്നത് പരമാത്മാ രൂപത്തിലുള്ള ആ പരമാത്മാ എന്താണ് ചതുർബാഹു രൂപത്തിലുള്ള ഭഗവാനെയോ അതല്ല യഥാർത്ഥ ഭഗവാന്റെ രൂപം എന്ന് പറയുന്നത് എന്താണ്? ഓടക്കൊള്ളുന്ന ത്രിഭംഗ ശ്യാമസുന്ദര രൂപമാണ് അല്ലെ. ആ രൂപത്തിനെയും അല്ല. നമ്മൾ ഭൗതിക പ്രകൃതിയെ ഉൾക്കൊള്ളുന്ന ആ വിശ്വരൂപത്തിനെയാണ് ഇവിടെ എന്തെന്ന് പറയുന്നത്? അതിദൈവം എന്ന് പറയുന്നത്. നമ്മൾ ഭൗതിക പ്രകൃതിയിൽ ബന്ധപ്പെട്ട് കിടക്കുന്ന കാരണം കൊണ്ട് ആ ഒരു രൂപത്തിനെയാണ് ഇവിടെ എന്തെന്ന് പറയുന്നത്? അതിദൈവം. അപ്പൊ ഞങ്ങൾ സ്വീകരിക്കുന്നത്, അപ്പൊ അങ്ങനെയാണ് നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത് ഭഗവാൻ. ഭഗവാന്റെ ആ ശരീരത്തിലെ ഓരോരോ അവയവങ്ങളായിട്ടാണ് ആര് വരുന്നത്? ഈ ദേവീ ദേവതമാരും ഈ ലോകത്തിലുള്ള സകല സൃഷ്ടികളും നമ്മളെല്ലാവരും അതിന്റെ ഉള്ളിലാണ് വരുന്നത്. അപ്പൊ ആ സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ അതിയജ്ഞൻ. അപ്പൊ ആ ആളാണ് എന്ന് പറയുന്നത് അതിയജ്ഞൻ എന്ന് പറയുന്നത്. മനസ്സിലാവുണ്ടോ? ഭഗവാന്റെ വിശ്വരൂപമാണ് അതിദൈവം. സകല ശരീരങ്ങളുടെ ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവിനെയാണ് എന്ന് പറയുന്നത് അതിയജ്ഞൻ. അതായത് യജ്ഞങ്ങളുടെ ദേവത എന്ന് ചോദിച്ചില്ലേ. അപ്പൊ യജ്ഞങ്ങളുടെ ദേവത എന്ന് പറയുന്നത് പരമാത്മാവാണ്. പക്ഷെ ഭഗവാന്റെ വിശ്വരൂപമാണ് അതിദൈവം. അപ്പൊ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചു ഏതൊക്കെ ക്ലേശങ്ങളാണ് നമ്മൾക്കുള്ളത്? ആധ്യാത്മിക ക്ലേശങ്ങൾ, അതിഭൗതിക ക്ലേശങ്ങൾ, അതിദൈവിക ക്ലേശങ്ങൾ എന്ന് പറഞ്ഞു അല്ലെ. അതിന്റെ റിലേഷൻ ആണ് ഇവിടെ വരുന്നത്.
ഈ പ്രകൃതിയിലുള്ള മറ്റ് ജീവികളിൽ നിന്ന് നമ്മൾക്ക് വരുന്ന ക്ലേശങ്ങൾക്കാണ് എന്തെന്ന് പറഞ്ഞത്, അതിഭൗതിക ക്ലേശം. എന്നാൽ ഭഗവാന്റെ ആ വിശ്വരൂപമാണ് അതിദൈവം എന്ന് പറയുന്നത് അല്ലെ. അതിദൈവത്തിലാണ് എല്ലാം വരുന്നത്, ഈ പ്രകൃതിയും അതായത് എല്ലാ ദേവീ ദേവതമാരും എല്ലാം ഉൾക്കൊള്ളുന്ന അതാണ് ആ വിശ്വരൂപം എന്ന് പറയുന്നത്. ആ വിശ്വരൂപത്തിൽ നിന്ന് നമ്മൾക്ക് വരുന്ന ക്ലേശങ്ങൾ എന്ന് പറയുന്നതാണ് നമ്മുടെ പ്രളയം, അല്ലാന്നുണ്ടെങ്കിൽ സുനാമി എന്നൊക്കെ വരില്ലേ, അല്ലെങ്കിൽ ഈ കോവിഡ് മാരത്തെ ഇതൊക്കെ വരില്ലേ, മീൻസ് എന്താ പറയാ, സാംക്രമിക രോഗങ്ങള്, അങ്ങനത്തെ രോഗങ്ങള് അങ്ങനെയൊക്കെ വരുന്നതെല്ലാം അത് ഒറ്റയടിക്ക് കുറെ ആൾക്കാർ ഒരുമിച്ച് മരിച്ചു പോകും അല്ലെ. അതൊക്കെയാണ് അതിദൈവിക എന്ന് പറയുക. അപ്പൊ സകല ശരീരങ്ങളിൽ ഇപ്പൊ എല്ലാം മനസ്സിലായില്ലേ? അതി എന്ന് പറയുന്നത് പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനാണ്. ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം എന്നും സകല ശരീരങ്ങളുടെ ഹൃദയത്തിൽ വളരുന്ന പരമാത്മാവായ കൃഷ്ണ അതിജനെന്നും അറിയപ്പെടുന്നു. ശരീരം അവസ്ഥകളിലൂടെ കടന്നു പോകുന്നു. ജനനം, വളർച്ച, സ്ഥിതി, ഉത്പാദനം, ക്ഷയം, നാശം. ഈ ഭൗതിക സ്വഭാവമാണ് അതിഭൂതം എന്നറിയപ്പെടുന്നത്. ശരീരം 6 അവസ്ഥകളെ കൂടെയാണ് കടന്നു പോകുന്നത് അല്ലെ. നമ്മൾക്ക് അറിഞ്ഞൂടെ അത് എല്ലാവർക്കും? അതായത് ഒരു അമ്മയുടെ ഗർഭപാത്രത്തില് കുറച്ച് നാൾ ഉണ്ടായി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ജനിക്കുന്നു, ഗർഭപാത്രത്തിൽ ജനിക്കുന്നു. അതാണ് ഫസ്റ്റ് ജനനം. ജനനം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നമ്മൾ വലുതാവും അല്ലെ. ആ ശരീരത്തിനൊരു വളർച്ച ഉണ്ടാവും. ആ വളർച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ വളർച്ച നിൽക്കും. പിന്നെ അതേമാതിരി തന്നെ കുറച്ച് നാളുണ്ടാവും. അതാണ് സ്ഥിതി എന്ന് പറയുന്നത്. ഒരു എന്താണ്, പെൺകുട്ടികൾക്കാണെങ്കിൽ ഒരു 18 വയസ്സ് അത്രയൊക്കെയാണ് വളർച്ച ഉണ്ടാവുക. ആൺകുട്ടികൾക്കാണെങ്കിൽ ഒരു 21-22 ഇയേഴ്സ് വരെയും അവർ വളരും അല്ലെ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഒരേ ലെവൽ തന്നെയാണ് നമ്മുടെ ശരീരം ഉണ്ടാവുക. വണ്ണം വെക്കാം, അതല്ല പറയുന്നത്, ഹൈറ്റ് എന്നുള്ള ലെവൽ. അപ്പൊ അതോടുകൂടി വളർച്ച നിന്നു. അതാണ് സ്ഥിതി എന്ന് പറയുന്നത്. പിന്നെ എന്താണ്, അടുത്തത് ഒരു മാരേജ് കഴിഞ്ഞ് പിന്നെ അടുത്ത ഒരു ഉത്പാദനം എന്നുള്ള കണ്ടീഷൻ നമ്മൾക്ക് വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക, നമ്മുടെ ശരീരം ക്ഷയിക്കാൻ തുടങ്ങും. വാർദ്ധക്യത്തിൽ എത്തുമ്പോൾ നമ്മുടെ ശരീരം ക്ഷയിക്കുന്നു. അവസാനം എന്താ ഉണ്ടാവുന്നത്, മരണം. അതാണ് നാശം എന്ന് പറയുന്നത്. അപ്പൊ ശരീരം ഏതൊക്കെ അവസ്ഥകളിൽ കൂടെയാണ് പോകുന്നത്? ജനനം, വളർച്ച, സ്ഥിതി, ഉത്പാദനം, ക്ഷയം, നാശം. ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഈ ഭൗതിക സ്വഭാവമാണ് അതിഭൂതം എന്ന് പറയുന്നത്. ഇനി ഏവ എന്ന പ്രയോഗത്തിലൂടെ ഭഗവാൻ പരമാത്മാവ് തന്നിൽ നിന്ന് ഭിന്നനല്ലെന്ന് സ്പഷ്ടമാക്കുന്നത് ശ്രദ്ധേയമത്രേ. പരമാത്മരൂപേണ ജീവാത്മാവിനോട് സഹവസിക്കുന്നു. അപ്പൊ എങ്ങനെയാണ് ഈ പരമാത്മാവുള്ളത്? എപ്പോഴും ഈ ആത്മാവ് എവിടെയൊക്കെ പോണോ, അതായത് ആത്മീയ ലോകത്തിലെല്ലാം മനസ്സിലാക്കണം. ആത്മീയ ലോകത്തിൽ ചെല്ലുമ്പോൾ പരമാത്മാവ് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ഇല്ല. നമ്മളുടെ ജീവാത്മാവ് തന്നെ ഒരു ആത്മീയ ശരീരം എടുക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പൊ നമ്മൾക്ക് ഭഗവാനെ നേരിട്ട് കാണാം. ആത്മീയ ലോകത്തിൽ എപ്പോഴും ഭഗവാൻ പ്രസൻസ് ഉണ്ട്. ഇപ്പൊ ഭൗതിക ലോകത്തിലേക്ക് വരുമ്പോഴാണ് ഒരു സാക്ഷി എന്നുള്ള ലെവലില് ഭഗവാൻ പരമാത്മാ രൂപത്തില് നമ്മുടെ ഉള്ളിൽ വരുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ, ആത്മീയ ലോകത്തിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാം ഭഗവാന്റെ സാമ്രാജ്യമാണ്. അപ്പൊ ആത്മീയ ലോകത്തിൽ വന്നു കഴിഞ്ഞിട്ട് വേറെ ഭൗതിക ഗുണങ്ങളുടെ അധീനതയൊന്നും ഇല്ല. അപ്പൊ നമ്മൾ ചെക്കിങ്ങിന്റെ ആവശ്യമില്ല, എല്ലാവർക്കും ഒരേ പ്രകൃതിയാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ പരമാത്മാവിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് സാക്ഷി രൂപത്തിൽ പരമാത്മാവ് ഉണ്ടാവില്ല. അപ്പൊ അതാണ് പറയുന്നത്, ഭഗവാൻ പരമാത്മാവ് തന്നിൽ നിന്ന് ഭിന്നനല്ല. ഭഗവാൻ എന്താ പറയുന്നത്, പരമാത്മാവും ഞാനും ഒന്ന് തന്നെയാണ് എന്നുള്ള ലെവലിലാണ് പറയുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി 5ാമത്തെ ശ്ലോകം. അന്ധകാലേച്ച മാമേവ സ്മരൻ മുക്ത്വാ കളേബരം യപ്രയാദീ സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കും എന്നതിന് സംശയമില്ല. ഇവിടെ എന്താ പറയുന്നത്? അന്ധകാലേച്ച മാമേവ. ഇത് ഇമ്പോർട്ടന്റ് ശ്ലോകമാണ് കേട്ടോ. ഇത് ബൈഹാർട്ട് ചെയ്യേണ്ട ശ്ലോകമാണ് ശരിക്കും. അന്ധകാലേച്ച മാമേവ സ്മരൻ മുക്ത കളേബരം. ഭഗവാൻ എന്താ പറയുന്നത്? മരിക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചു അല്ലെ അർജുനൻ. അപ്പൊ അതിനുള്ള ഉത്തരാണ് അന്ധകാലേച്ച മാമേവ സ്മരൻ മുക്ത കളേബരം. എന്നെ സ്മരിച്ചുകൊണ്ട്, എന്നെ തന്നെ, മാം ഏവ, ഏവ എന്ന് പറഞ്ഞ തന്നെ, എന്നെ മാത്രം. മാത്രം എന്നുള്ള നമ്മൾ മലയാളത്തിൽ മാത്രം എന്ന് ഉദ്ദേശിക്കുന്നതാണ് ഇവിടെ. എന്നെ തന്നെ, എന്നെ മാത്രം സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്ന ആള് എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കും. എന്താ പറയുന്നത്? മരിക്കുന്ന സമയത്ത് ഭഗവാനെ, എന്റെ നാമങ്ങൾ ചൊല്ലി ഭഗവാനെ സ്മരിച്ചുകൊണ്ട് മരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവര് എന്ത് ചെയ്യും? ഭഗവാന്റെ ധാമം പ്രാപിക്കും. ഈ ശ്ലോകം കൃഷ്ണാബോധത്തിന്റെ പ്രാധാന്യം ഊന്നി പറയുന്നു. കൃഷ്ണാബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ കൃഷ്ണാബോധം ശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? കൃഷ്ണാബോധത്തിന്റെ പ്രാധാന്യം. കൃഷ്ണാബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം കൈക്കൊള്ളുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് കൃഷ്ണാബോധം? നമ്മള് ആത്മാർത്ഥമായിട്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്ന ഒരാൾ എന്താവും? ഭഗവാന്റെ ലോകത്തിലേക്ക് പോവും. ഭഗവാന്റെ ഏതെങ്കിലും ഭാവത്തില് നമ്മള് ഇതാവും. നമ്മൾ പറഞ്ഞില്ലേ സാമീപ്യം, സാരൂപ്യം എന്നൊക്കെ പറഞ്ഞില്ലേ, ഭഗവാന്റെ രൂപം വേണമെങ്കിൽ കിട്ടാം. അങ്ങനെ ഏതെങ്കിലും ഒരു ലെവലിൽ നമ്മൾക്ക് അവിടെ ആത്മീയ ശരീരം ലഭിക്കും. അത് നമ്മൾ എങ്ങനെയാണ് ഭഗവാനെ സമീപിക്കുന്നത് എന്നുള്ളതിനനുസരിച്ചിരിക്കും.
അപ്പൊ അതിന് എന്ത് വേണം? ഇപ്പൊ നമ്മള് സ്ഥിരം നമ്മൾ എപ്പോഴും ഓർക്കേണ്ട കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നിരന്തരമായി അത് പ്രാക്ടീസ് ചെയ്യണം. ഇപ്പൊ ഈ ഒരു ശ്ലോകം തന്നെ നമ്മൾ പഠിച്ചു അല്ലെ? നമ്മൾ ഏത് ശ്ലോകമാണ് പഠിച്ചതിന് മുമ്പ്? കാർപ്പണ്യദോഷവും പഠിച്ചു, ദേഹിനോസ്മിൻ പഠിച്ചു. ഈ ശ്ലോകങ്ങളൊക്കെ ഇപ്പൊ ഈ 4-5 ദിവസങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പറയാൻ പറ്റുണ്ടാവില്ല, അത് ഓർമ്മ വരില്ല. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മൾ നിരന്തരമായ ഒരു പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമാണ് എല്ലാ കാര്യങ്ങളും നമുക്ക് ഓർത്ത് വെക്കാനുള്ളൂ. അത്രയ്ക്കുള്ള ബുദ്ധിയാണ് നമ്മൾക്കുള്ളൂ. അപ്പൊ എന്ത് ചെയ്യണം? റെഗുലർ ആയിട്ട് നമ്മൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, നിരന്തരമായിട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, ആ മരിക്കുന്ന സമയത്ത് ഒരിക്കലും ഭഗവാനെ ഓർക്കാനായിട്ട് നമ്മൾക്ക് സാധിക്കില്ല. യം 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 വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. എന്തിനെ കുറിച്ചാണ് മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്? ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? യം യം വാപി സ്മരൻ ഭാവം, ഏത് ഭാവത്തിലാണോ നിങ്ങൾ എന്നെ, നിങ്ങളുടെ ശരീരം ത്യജിക്കുന്നത്, ആ ഭാവമാണ് നിങ്ങൾക്ക് ലഭിക്കുക. അപ്പൊ എന്തിനെയാണോ നമ്മൾ ഓർക്കുന്നത്, അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. മരിക്കുന്ന സമയത്ത്, ഇതാണ് ഞാൻ പറയുന്നത്, മരിക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെയുണ്ട് എന്നുള്ളതാണ് ഈ ഫുൾ നമ്മുടെ ലൈഫിന്റെ ഫൈനൽ പരീക്ഷ എന്ന് പറയുന്നത്. അപ്പൊ മരിക്കുന്ന സമയത്ത് നമ്മൾക്ക് ആരെ ഓർക്കണം? ആ കൂടെ ഒരു കണ്ടീഷൻ മാത്രമാണ് ഭഗവാൻ തന്നിട്ടുള്ളൂ. നിങ്ങൾ എങ്ങനെ ജീവിച്ചാലും കുഴപ്പമില്ല, എന്ത് ചെയ്താലും കുഴപ്പമില്ല, മരിക്കുന്ന സമയത്ത് എന്നെ ആലോചിച്ച് കഴിഞ്ഞാൽ എന്റെ നാമത്തിലേക്ക് വരാം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അത് നമ്മൾക്ക് തോന്നുന്നു എത്ര എളുപ്പമാണ് അല്ലേ? ആ മരിക്കുന്ന സമയത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനെ ആലോചിച്ചാൽ പോരെ. ഞാൻ എന്തിനാ ഇത്ര കഷ്ടപ്പെടണം? ഇത്രയും നേരത്തെ നമ്മൾ ഭക്തി സേവനമൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ചോദിക്കാം. പക്ഷെ നമ്മളുടെ മരണം എപ്പോഴാ പറയണേ? നമ്മൾക്ക് വല്ല ഗ്യാരണ്ടി തന്നിട്ടുണ്ടോ ഭഗവാൻ? എല്ലാവരും 70 വയസ്സ് വരെ, ഇത്ര ദിവസം, ഇത്ര കൊല്ലം, ഇത്ര മാസം, ഇത്ര ദിവസം ജീവിക്കുന്നുള്ളത് ഒരു കണക്കുണ്ടെന്നുള്ളത് നമുക്ക് അറിയാമോ? നമ്മുടെ മരണം വരാറായിട്ടുണ്ട്. അപ്പൊ അതിനു മുമ്പ് ഒരാഴ്ച മുമ്പോ അല്ലെങ്കിൽ ഒരു മാസം മുമ്പ് നമുക്ക് പ്രിപ്പയർ ചെയ്യാം. എന്ന് രാവിലെ തൊട്ട് നമ്മളിപ്പോ കുറെ കുട്ടികളുണ്ടല്ലോ, ഈ ഫൈനൽ എക്സാം വരുന്നതിന്റെ മുമ്പ്, ഒരു മാസം മുമ്പാണ് രാവും ഇല്ല പകലും ഇല്ലാണ്ട് ഇരുന്ന് പഠിക്കും. മാർക്കും വാങ്ങൂട്ടാം ഒരു മരി നിറയെ കുട്ടികളൊക്കെ. നല്ല. അപ്പൊ അത് നമ്മൾക്ക് എന്താ അറിയാം? നമ്മൾക്ക് ഫിക്സഡ് ഡേറ്റ് അറിയാം. എക്സാമിന്റെ ഫിക്സഡ് ഡേറ്റ് എന്താണ്? ഇന്ന ഡേറ്റ് ആണ്. അപ്പൊ അതിനു മുമ്പ് നമ്മൾ പ്ലാൻ ചെയ്യും. ഓക്കെ, 2 മാസം മുമ്പ് എല്ലാ ആക്ടിവിറ്റീസും മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഫുൾ അതിൽ കോൺസെൻട്രേറ്റ് നമ്മൾ പഠിക്കുന്നു. പക്ഷെ നമ്മൾക്ക് ഏത് സമയത്താണ്? അടുത്ത നിമിഷം നമ്മൾ മരിക്കോ? 10 കൊല്ലം കഴിഞ്ഞിട്ട് മരിക്കോ? 5 കൊല്ലം കഴിഞ്ഞിട്ട് മരിക്കോ? അതോ 20 കൊല്ലം കഴിഞ്ഞിട്ടാണോ നമ്മുടെ മരണം നമ്മൾക്ക് അറിയോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും നമ്മൾ പ്രിപ്പയർ ആയിട്ട് ഇരിക്കണം അല്ലേ? അപ്പൊ ഇതിൽ എന്താ പറയുന്നത്? എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അപ്പോൾ അതിനുള്ള ഒരു പ്ലാനിങ് ആയിരിക്കണം നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും വലിയ പ്ലാനിങ് എന്ന് പറയുന്നത്. ബുദ്ധിയുള്ള ആൾക്കാര് അതിനു വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്യുക, ഭൗതിക കാര്യങ്ങളെക്കാൾ മേലെ. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവൻ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിൽ എത്തുകയില്ല. കൃഷ്ണനെ നിരന്തരം സ്മരിക്കുക ചെയ്യുന്നവർക്ക് അന്ത്യവേളയിൽ ആ സ്മരണ ഉദിക്കും. അപ്പൊ ഇത് ഭാരത മഹാരാജാവിന് ഇനി ആ സ്റ്റോറി നമ്മൾ പറയുന്നില്ല, ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതല്ലേ. മാന്യനെ കുറിച്ച് ആലോചിച്ചിട്ട് എത്ര ജന്മമാണ്? 3 ജന്മമാണ് എടുക്കേണ്ടി വന്നത് അല്ലേ? ആ ഭാവ സ്റ്റേജിൽ എത്തിയ മഹാരാജാവായിരുന്നു. അതായത് എപ്പോഴും ഭഗവാനെ കാണാമെന്നുള്ള ലെവലിൽ എത്തിയ ഒരാള് ഈ മാൻകുട്ടിയെ കുറിച്ച് വിചാരിച്ച് ഭഗവാനെ മറന്നു, താഴ്ത്തിക്ക് പോയി. എന്നിട്ട് എന്തായി? അടുത്ത ജന്മം മാനിനെ ആലോചിച്ചത് കൊണ്ട് മാനായിട്ട് ജനിച്ചു. പിന്നെ ഭാഗ്യത്തിന് ഇത്രയും ഭക്തിയുത സേവനങ്ങൾ ചെയ്ത കാരണം കൊണ്ട് ആ മാനിന് പൂർവ്വജന്മം സ്മരണയുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു തെറ്റും ചെയ്യാത്ത രീതിയിലാണ് മാൻ ജീവിച്ചത് ആശ്രമ പരിസരങ്ങളിൽ. എപ്പോഴും ഈ ഭാഗവതവും ഭഗവത്ഗീതയൊക്കെ ഉച്ചരിക്കുന്ന സ്ഥലത്തായിരുന്നു. അത് എപ്പോഴും കാതിൽ കേൾക്കുന്ന മാതിരിയുള്ള ഒരു ലൈഫായിരുന്നു ആ മാനിന്റെ. അത് കഴിഞ്ഞ് വീണ്ടും ഒരു ജന്മം എടുത്തിട്ടാണ് ഭരത മഹാരാജാവായിട്ട്, വീണ്ടും ഭരതനായിട്ടാണ് ജനിക്കുന്നത്. നല്ലൊരു കുടുംബത്തിലാണ് അപ്പോഴും ജനിക്കുന്നത്. പക്ഷെ എല്ലാം വിട്ട് ഒരു മൂഢനെ പോലെ, ഒരു പ്രാകൃത വേഷധാരിയായിട്ട്, ആരുടെ ശ്രദ്ധയും വരാത്ത മാതിരി, എല്ലാവരും ഒരു ഭ്രാന്തനാണെന്ന് പറയുന്ന ഒരു രീതിയിലാണ് ആ ജീവിതം. എന്തിനു വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും എന്തിനോടും ഒരു ആകർഷണം വരരുത്, ആർക്കും എന്നോട് ആകർഷണം വരരുത് എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തോടെയാണ് ജഡഭരതനായിട്ട് അദ്ദേഹം ജീവിച്ചത്. അപ്പൊ തന്മൂലം അടുത്ത ജന്മത്തിൽ അദ്ദേഹം ഒരു മാനിന്റെ ശരീരം കൈക്കൊള്ളേണ്ടി വന്നു അല്ലെ? അപ്പൊ അങ്ങനെ 3 ജന്മം എടുക്കേണ്ടി വന്നു, അത്രയും ലെവൽ എത്തിയ ആൾക്കാർ. അപ്പൊ നമ്മുടെ അവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാം ജപം അത്രേ മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാൻ ഉതകുന്ന ഉത്തമ മാർഗം. അപ്പൊ ഈ ശരിക്കും ഈ മഹാരാജാവ് എന്ന് പറയുന്നത് സമയമായില്ലേ, ഒരു രഘുഗണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രാജാവാണ്. ആ രാജാവിന്റെ രാജ്യത്തിലാണ് ഈ ജഡഭരതനായിട്ട് ജനിക്കുന്നത് ഈ ഭരതൻ. അതുകൊണ്ട് അവരുടെ പ്രവൃത്തി ആയതുകൊണ്ടാണ് കേട്ടോ ഈ ജഡഭരതൻ, ജഡത്തിന്റെ മാതിരിയുള്ള ബിഹേവിയർ, അതുകൊണ്ടാണ് ജഡഭരതൻ എന്ന് പറയുന്നത്. അപ്പോ അവര് ഒരു തവണ
ആ രാജാവിന്റെ പല്ലക്കിലാണല്ലോ രാജാക്കന്മാരൊക്കെ അന്നേരം യാത്ര ചെയ്യാറ്. അപ്പോ ഈ ഇയാളോട് ചോദിക്കും, അവിടേക്ക് ഒരാൾ കുറവുണ്ടാവും ഈ പല്ലക്ക് പിടിക്കാനായിട്ട്. അപ്പൊ ഇയാളെ കാണും. അപ്പൊ അവിടെ വഴിയിലുള്ളത് ഇങ്ങനെ ജഡഭരതനെ കാണുമ്പോൾ ചോദിക്കും, നിങ്ങൾക്ക് പല്ലക്ക് പിടിക്കാൻ പറ്റുമോ? ശരി എന്ന് പറയും, പല്ലക്ക് പിടിക്കും. പക്ഷെ എന്തുണ്ടാവും, അങ്ങനെ കുറച്ചു നേരം കഴിയുമ്പോണ്ട് ഈ ഉറുമ്പുകള് ഇങ്ങനെ അടിയിൽ ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഉറുമ്പിനെ ചവിട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഈ ഈ ഭരതൻ വന്നിട്ട് ചാടാൻ തുടങ്ങും. അതായത് ചാടി ചാടി ഉറുമ്പിന്റെ മേലെ കാല് വരാത്ത വിധം. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കും, പല്ലക്കിൽ 4 പേരെ പിടിച്ചാൽ ഒരാൾ ചാടി തുടങ്ങി കഴിഞ്ഞാൽ പല്ലക്കിന്റെ അവസ്ഥ നിങ്ങൾക്ക് ആലോചിച്ചൂടെ? അപ്പൊ എന്നിട്ട് രാജാവിന് ടെൻഷൻ വരികയാണ്. അപ്പൊ എന്തായാലും ചെയ്യണേ ചോദിച്ചിട്ട് താഴെ ഇറങ്ങുമ്പോഴാണ് അവര് അപ്പൊ ജ്ഞാനോപദേശം കൊടുക്കുകയാണ്. എന്താ പറയും, എന്താണ് ചാടുന്നത്? ഇപ്പൊ ആത്മാവിന് ഇത് ശരീരമാണ്, അല്ല നമ്മളുടെ ഇതെന്ന് പറയുന്നത് ഈ ശരീരമല്ല, നമ്മുടെ ആത്മാവാണ് എന്ന് പറഞ്ഞിട്ടുള്ള ആത്മോപദേശം കൊടുക്കുകയാണ് ആര്, ഭരതൻ വന്നിട്ട് രഘുവണ രാജാവിന്. അപ്പൊ ആ രഘുവണ രാജാവ് വന്നു കഴിഞ്ഞിട്ട് ശിഷ്യനായി തീരുകയാണ് ഈ ജഡഭരതന്റെ. അതിൽ മോക്ഷം കിട്ടും. ആ ഒരു ഇതിലാണ് മോക്ഷം കിട്ടുന്നത്. തസ്മാ സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധ്യച മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയക. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തന്നെ നിയതകർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചിരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. ഇത് ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. ഇപ്പൊ എന്താ ഭഗവാൻ ഉപദേശിക്കുന്നത്? തസ്മാൻ സർവേഷു കാലേഷു, എല്ലാ സമയവും എന്ത് ചെയ്യണം? മാമനുസ്മര യുദ്ധ്യച്ച, എന്നെ സ്മരിക്കുക, എന്നിട്ട് നീ യുദ്ധം ചെയ്യൂ. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? അപ്പൊ ഏറ്റവും ആദ്യത്തെ 2ാമത്തെ അധ്യായത്തിൽ നമ്മളോട് എന്ത് പറഞ്ഞു? നമ്മുടെ കർമ്മഫലങ്ങളെല്ലാം ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്ത് പറഞ്ഞു? അടുത്ത അധ്യായത്തിൽ എന്ത് പറഞ്ഞു? ഒരു ഭഗവാന് സമർപ്പിച്ച് കർമ്മം ചെയ്യുക. കർമ്മം ചെയ്യുമ്പോൾ ഭഗവാനെ ഓർക്കണം എന്ന് അല്ല, എന്താണ്, എല്ലാ കർമ്മങ്ങളും ഭഗവാനെ അർപ്പിച്ച് ചെയ്യാൻ പറഞ്ഞു. ഇവിടെ എന്താണ് അർജുനനോട് പറയുന്നത്? ആദ്യം എന്നെ ഓർക്കുക, കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എന്നെ ഓർക്കുക എന്നല്ല പറയുന്നത്. ആദ്യം എന്നെ ഓർക്കുക, എന്നിട്ട് യുദ്ധം ചെയ്യാന്നാണ് പറയുന്നത്. ആലോചിക്കൂ, ആദ്യം ഭഗവത് സ്മരണയാണ് വരേണ്ടത്. അപ്പൊ ലെവൽ മാറി മാറി വരികയാണ് അല്ലെ. ആദ്യം എന്താ കർമ്മങ്ങൾ, അതായത് ഇച്ഛയില്ലാതെ നമ്മൾക്ക് തിരിച്ചൊരു റിസൾട്ട് പ്രതീക്ഷിക്കാണ്ട് നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുക, പ്രതിഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്താ പറഞ്ഞത്? കർമ്മങ്ങൾ ഭഗവാനായിട്ട് സമർപ്പിക്കുക എന്ന് പറഞ്ഞു. ഇവിടെ എന്താ പറയുന്നത്? ആദ്യം എന്നെ സ്മരിക്കുക, പൂർണ്ണമായും എന്നിൽ നിന്റെ മനസ്സുറപ്പിച്ചിട്ട് കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അടുത്ത സ്റ്റെപ്പാണിത് അല്ലെ. അപ്പൊ ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക, അതോടൊപ്പം തന്നെ നിയതകർമ്മമായി യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചും ഇരുന്നാൽ നീ എന്നെ പ്രാപിക്കും. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്റെ അടുത്തേക്ക് നീ തീർച്ചയായിട്ടും വരും, വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും സംബന്ധിച്ച് പ്രസക്തമാണ്. അതാണ് പറഞ്ഞത്, നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു ശ്ലോകമാണിത്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ യുദ്ധം ചെയ്യാനാണ് പറയുന്നത്. വേറെ എന്താണ്? ഭഗവാൻ പൂജ ചെയ്യൂ, മാല കെട്ടൂ എന്നല്ലല്ലോ പറയുന്നത്, യുദ്ധം ചെയ്യാനാണ് പറയുന്നത്. അപ്പൊ എന്താണ് നമ്മളോട് പറയുന്നത്? നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ജനനം അനുസരിച്ച് ഓരോ കർമ്മം ഉണ്ടായിരിക്കും. ആ കർമ്മം നിങ്ങൾ ചെയ്യണം, ആ കർമ്മം ഉപേക്ഷിക്കണ്ട എന്നാണ് ഭഗവാൻ പറയുന്നത്. എന്നാൽ എന്ത് ചെയ്യണം? ആദ്യം ഭഗവാനെ സ്മരിക്കൂ, എന്നിട്ട് നിങ്ങളുടെ കർമ്മം ചെയ്യൂ. ആ ഭഗവാനെ ഉൾക്കൊണ്ടുകൊണ്ട് കർമ്മം ചെയ്യൂ എന്നുള്ളതാണ് പറയുന്നത്. അഭ്യാസയോഗയുക്തേന ചേതസാനാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനു ചിന്തയൻ. എന്നെ പരമ ദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. എന്താ പറയുന്നത്? അഭ്യാസയോഗയുക്തേന. ഇത് ഒരു ദിവസം കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങളാണോ? ഒരു നിമിഷം കൊണ്ട് സാധിക്കുന്ന കാര്യമാണോ? അല്ല. എങ്ങനെയാണ്? അഭ്യാസയോഗയുക്തേന. എന്നെ പരമതി എന്താണ്? ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നുള്ളതാണ് അഭ്യാസയോഗയുക്തേന. ചേതസ നാന്യഗാമിന. ചേതസ എന്ന് പറയുന്ന ബുദ്ധിയിൽ എന്ത് ചെയ്യണം? ആരെയാണ് ഓർമ്മിപ്പിക്കേണ്ടത്? പരമപുരുഷം ദിവ്യം, പരമപുരുഷനായ ദിവ്യോത്തമ പുരുഷനെ, ഭഗവാനെ മനസ്സിൽ എപ്പോഴും സ്മരിച്ചുകൊണ്ട്, തുടർച്ചയായി സ്മരിച്ചുകൊണ്ട് ധ്യാനിക്കുക. എന്ത് ചെയ്യണം? ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ എന്ന് പറഞ്ഞാല് നമ്മുടെ കർമ്മങ്ങൾ ചെയ്യണം. എങ്ങനെ ചെയ്യണം? എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്താൽ, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ ഭഗവാൻ എപ്പോഴും മനസ്സിലുണ്ടാവണം. എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അൾട്ടിമേറ്റ് ആയിട്ട് നമ്മൾ ഭഗവാനോടാണ് നമ്മൾ ഉത്തരം പറയേണ്ടത്. ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ള ഒരു ബോധം എപ്പോഴും നമ്മളുടെ ഉള്ളിൽ ഉണ്ടാവണം. അങ്ങനെ തുടർച്ചയായിട്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ പരമപദത്തിലെത്താം
അപ്പൊ പരമപദത്തിലെത്താൻ പറ്റുന്ന കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കവിം പുരാണമനുശാസിതാരം അണോരണീയാം സമനുസ്മരേദ്യധാരമതിന്യരൂപം ആദിത്യവർണം തമസപരസ്താർ. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതികാനുമാനങ്ങൾക്ക് അതീതനും അചിന്ത്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. കവിം പുരാണാമനുശാസിതാരം എന്താ പറയുന്നത്? സർവജ്ഞനാണ് ഭഗവാൻ. അനുശാസിതാരം അതാണ് പുരാണം. പുരാണം എന്ന് പറഞ്ഞ എന്താണ്? ആദിമ പുരുഷൻ, അത്രയും ഏറ്റവും പുരാണമായത്. പുരാണം എന്ന് പറഞ്ഞാൽ പഴയത് അർത്ഥം. അപ്പൊ പുരാണം എന്ന് പറഞ്ഞപ്പോ ആദി പുരുഷൻ, ഏറ്റവും ആദ്യം ഉണ്ടായ പുരുഷനാരാണ്? ഭഗവാനാണ്. അതാണ് പുരാണം, ആദി പുരുഷൻ. ഇനി എന്താണ്? അനുശാസിതാരം. അനുശാസിതാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ നിയമങ്ങൾ, അനുശാസനങ്ങൾ എന്ന് പറഞ്ഞ നിയമങ്ങളാണ്. അപ്പൊ എല്ലാ നിയമങ്ങളും ആരുടേതാണ്? ഭഗവാന്റെയാണ്. എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത്. ഒരു നിയമം എന്തിനാണ്? നമ്മൾ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ? അപ്പൊ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. സർവനിയന്താവാണ്. പിന്നെന്താണ് പറയുന്നത്? അണോരണീയം. അണു മാത്രമേ. ഒരു ഭഗവാന് അണുവിനേക്കാൾ ചെറുതാവും. അതാണ് പറഞ്ഞത്, വരാഹ രൂപത്തിൽ ഭഗവാൻ വന്നപ്പോ അത്രയും ചെറുതായിട്ടാണ് വന്നത്. അപ്പൊ ഭഗവാന് അണുവിനേക്കാൾ ചെറുതാവാനും പറ്റും. അതുപോലെ തന്നെ എന്താണ്, നമ്മൾ വിശ്വരൂപത്തിൽ എങ്ങനെയാണ്? അത്രയും വലുതാവാനും പറ്റും അല്ലെ? അപ്പൊ എന്താണ്? അണുവിനേക്കാൾ ചെറുതാവാൻ പറ്റും. പിന്നെയോ സകലതിന്റെയും പരിപാലകൻ, എല്ലാത്തിനെയും പ്രൊട്ടക്ട് ചെയ്യുന്നത്, സംരക്ഷിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. രണ്ടും രണ്ട് വ്യത്യാസമാണ്. ഒന്ന് നിയന്ത്രിക്കുന്നത്, ഒന്ന് പ്രൊട്ടക്ട് ചെയ്യുന്നത് കേട്ടോ. രണ്ടും രണ്ട് വേർഡായിട്ടാണ് വരുന്നത്. പരിപാലകനാണ്. പിന്നെ എന്താണ്? ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനാണ്, അചിന്ത്യനാണ്. ആധാരം എന്നുള്ളതാണ് എന്തെന്ന് ഇവിടെ വരുന്നത്. എന്താ ഇതാണ് പരിപാലകൻ എന്ന് വരുന്നത്. ഇനി ഭൗതിക അനുമാനങ്ങൾക്ക് അതീതൻ എന്നുള്ളതാണ് അചിന്ത്യം. അചിന്ത്യം എന്ന് പറഞ്ഞാല് ഭൗതിക ചിന്തകൾക്ക് അതാണ്. പിന്നെന്താണ്? ആദിത്യ തേജസ്വിയുമാണ്. ആദിത്യവർണം, ആദിത്യനെ പോലെ തേജസ്സുള്ളവനാണ്. പിന്നെയാണ് തമസപരസ്ഥ. എന്താണ്? അപ്പൊ എങ്ങനെയുള്ള ഒരു വ്യക്തി എന്നുള്ള ലെവലിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. ഈ ഭൗതിക ലോകത്തിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കെല്ലാം അതീതനാണ്. നമ്മൾക്ക് മനസ്സിലായി ഇൻകൺസീവബിൾ. നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഇവൻ പറഞ്ഞില്ലേ, ശിവദേവൻ പോലും ശ്രമിച്ചാലും. അതുപോലെ തന്നെ പോട്ടെ, നമ്മളുടെ അനന്തശേഷൻ ഉണ്ടല്ലേ, അനന്തശേഷന്റെ മേലാണ് ഇപ്പോഴും ഭഗവാൻ ശരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അനന്തശേഷന് പോലും ഭഗവാൻ ഇനി അടുത്ത നിമിഷം എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്താണ് ഭഗവാന്റെ ഉള്ളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് ഭഗവാന് മാത്രമാണ് സാധിക്കുള്ളൂ, വേറെ ആർക്കും സാധിക്കില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭഗവാനെ അവ്യക്തഗതനായോ ശൂന്യതയായോ പ്രതിപാദിച്ചിട്ടില്ലെന്ന് പ്രത്യേകം ശ്രദ്ധ അർഹിക്കുന്നു. അത്തരം ധ്യാനത്തിന് പ്രയാസം കൂടും. എന്തുകൊണ്ട്? ഇപ്പൊ ഭഗവാന് രൂപമില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ധ്യാനിക്കാൻ ബുദ്ധിമുട്ടാണ് അല്ലെ? ഒരു രൂപത്തിൽ വരുമ്പോഴാണ് നമ്മൾക്കൊരു ഒരാളെ ധ്യാനിക്കാൻ എളുപ്പം. അപ്പൊ യഥാർത്ഥ രൂപം, അതുകൊണ്ടാണ് ഭഗവാൻ നമ്മളോട് എന്ത് പറഞ്ഞിട്ടുള്ളത്? എങ്ങനെയാണ് ഭഗവാനെ ധ്യാനിക്കാൻ പറഞ്ഞിട്ടുള്ളത്? ആ വേണു ഊതുന്ന ഭഗവാനായിട്ടാണ്. അതാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുക അല്ലെ? ഭഗവാന്റെ അണുവിനേക്കാൾ ചെറിയ രൂപം കൈക്കൊള്ളുവാൻ ഭഗവാന് കഴിയും. ഒരു കേശാഗ്രത്തിന്റെ 10,000 ഒരു അംശം വലിപ്പമേ ഉള്ള ഒരു ജീവാണുവിന്. അതാണ് ഭഗവാന്റെ അംശമാണ് നമ്മുടെ ജീവാത്മാവ് എന്ന് പറയുന്നത്. ആ ജീവാത്മാവിന്റെ വലിപ്പം എന്താ? ഒരു മുടിനാരയുടെ 10,000 ഒരു അംശമാണ് അല്ലെ? അത്രയും ചെറുതാവാൻ പറ്റും. ഭഗവാന്റെ അംശം തന്നെയല്ലേ നമ്മളും. അചിന്ത്യം എന്ന പദം വളരെ പ്രാധാന്യം അർഹിക്കുന്നു. ഭഗവാന്റെ ശക്തി പ്രഭാവം നമ്മുടെ ചിന്തയ്ക്കും അതീതമാണ്. നമ്മൾക്ക് ചിന്തിക്കാൻ പറ്റില്ല അല്ലെ? ഇനി പ്രയാണകാലേ മനസാ ചലേന ഭക്ത്യായുക്തോ യോഗ ബലേന ചെയ്വ ഭ്രുവോർമധ്യേ പ്രാണമാവേശ സമ്യക് സദം പരം പൂരുഷമുപൈതി ദൈവ്യം. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമോക്ഷനെ പ്രാപിക്കും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഇനി എന്താ പറയുന്നത്? പ്രയാണകാലി, മരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? യോഗനിഷ്ഠ പൂണ്ട് സ്ഥിര മനസ്കനായി പരിപൂർണ ബുദ്ധി. ഇത് നമ്മളുടെ എന്താ പറയാ, ജ്ഞാനയോഗ ചെയ്യുന്ന ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. എന്താണ്? മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട് സ്ഥിര മനസ്കനായിട്ട് പരിപൂർണ ഭക്തിയോടെ അതായത് നമ്മുടെ പുരികത്തിന്റെ ഇടയിൽ നമ്മുടെ പ്രാണവായുവിനെ ഇതായി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പരമോക്ഷനെ പ്രാപിക്കാൻ സാധിക്കും. പക്ഷെ ഇത് എവിടെ വരയ്ക്ക് എത്തുള്ളൂ? ബ്രഹ്മജ്യോതി വരയ്ക്ക് മാത്രമാണ് എത്താൻ സാധിക്കുള്ളൂ. യദക്ഷരം വേദവിദോ വദന്തി വിശന്തി യദ്യത്തയോ വീതരാഗാഹ യദിച്ഛന്തോ ബ്രഹ്മചര്യം ചരന്തി തത്തേ പദം സംഗ്രഹേണ പ്രവിശ്യേ.
വേദപഠനം ചെയ്തവരും ഓങ്കാരം ഉരുവിടുന്നവരും സന്യാസി വര്യന്മാരും ഏത് ബ്രഹ്മപദം പോകുന്നുവോ, ഏത് പരിപൂർണതയെ ആഗ്രഹിച്ച് ബ്രഹ്മചര്യം സ്വീകരിക്കുന്നുവോ, മോക്ഷപ്രാപ്തിക്ക് കാരണമായ ഈ പ്രക്രിയയെ ഇനി ഞാൻ വിവരിച്ചു തരാം. അപ്പൊ ഇനി എന്താ പറയുന്നത് ഇവിടെ? വേദപഠനം ചെയ്തവരും ഓങ്കാരം, അതായത് ഓങ്കാരം ആരാണ്? ആ വേദാന്തികളായിട്ടുള്ള ആൾക്കാർ. എപ്പോഴും എന്താണ്, ജ്ഞാനയോഗമാണ് വരുന്നത് കേട്ടോ. അപ്പൊ വേദപഠനം ചെയ്ത ഓങ്കാരം ഉരുവിട്ട് സന്യാസവര്യന്മാരായിട്ട് ബ്രഹ്മപദം എന്ന് പറയുന്നത് എന്താണ്? ബ്രഹ്മജ്യോതി വരയ്ക്ക് എത്തുന്നവർ ഏത് പരിപൂർണതയെ ആഗ്രഹിച്ച് ബ്രഹ്മചര്യം സ്വീകരിക്കുന്നുവോ മോക്ഷപ്രാപ്തിക്ക് കാരണമായ ഈ പ്രക്രിയ ഇനി ഞാൻ വിവരിച്ചു തരാം. ഇനി ഭഗവാൻ അതിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്, എങ്ങനെയാണ് എന്നുള്ളത്. ജീവിതത്തിന്റെ ആരംഭം മുതൽക്ക് ബ്രഹ്മചര്യം അനുഷ്ഠിക്കാൻ നിവൃത്തിയില്ലാത്ത വിധം ലോകത്തിന്റെ സാമൂഹ്യ ഘടനയ്ക്ക് അത്രയേറെ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് ബ്രഹ്മചര്യം എന്ന് പറയാൻ ആലോചിക്കാൻ പറ്റൂ നമ്മുടെ കലിയുഗത്തില്? ഇല്ല അല്ലെ? തീർച്ചയായിട്ടും ഇല്ല. ഇപ്പൊ തന്നെ ചെറിയ കുട്ടികളെ തന്നെ നമ്മൾക്ക് ഏത് ലെവലിൽ അവർ പോകണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അടുത്ത ജനറേഷൻ മാറി മാറി വരും തോറും. മുമ്പ് അറ്റ്ലീസ്റ്റ് വന്നു കഴിഞ്ഞിട്ട് നമ്മളൊരു മാരേജ് വരയ്ക്കും നമ്മള് ഭയങ്കര എന്താ പറയാ ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് വളരെ ഡിസിപ്ലിൻഡ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത് പഠിച്ച് ആ ലെവലിലാണ്. ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് അതും പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലെ. കലിയുഗത്തിൽ ആധ്യാത്മിക സിദ്ധാന്ത പ്രകാരം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമോച്ചാരണമല്ലാതെ ഭഗവത് സാക്ഷാത്കാരത്തിന് മറ്റൊരു വഴിയിലെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രഖ്യാപിച്ചത്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഈ നമ്മളുടെ ഇതിൽ വന്നിട്ട് ബ്രഹ്മചര്യം സ്വീകരിക്കുന്ന ആൾക്കാർക്ക് ഇപ്പൊ നമ്മുടെ സാധന ഭക്തി വരയ്ക്കൊക്കെ എത്തിക്കഴിഞ്ഞ് ഭഗവാനെ ആ ഘട്ടം ഘട്ടമായിട്ട്, അതായത് 6 ചക്രങ്ങളുണ്ട് അല്ലെ, ആ 6 ചക്രങ്ങൾ കൊണ്ടുവന്ന് ബ്രഹ്മരന്ധ്രത്തിൽ കൂടി ഒരു പ്രാണവായുവിനെ പുറത്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധിക്കുമായിരിക്കാം. പക്ഷെ ഇപ്പോഴത്തെ നമ്മളുടെ കലിയുഗത്തിലൊന്നും അത് സംഭവ്യമല്ല. കാരണം ഇപ്പൊ ഭഗവാൻ ഒരു അമ്പലത്തിൽ പോവാന്ന് പറഞ്ഞാൽ പോലും കുട്ടികൾ കൂട്ടാക്കുന്നുണ്ടോ? ഇല്ല, അത് എനിക്ക് വേറെ പണിയുണ്ട് എന്ന് പറയും. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇരിക്കുന്ന ലോകത്ത് ഒരു സാധനാഭക്തി ലെവലിലേക്ക് പോകാനായിട്ട് എത്ര പേരുണ്ടാവും എന്ന് ആലോചിച്ച് നോക്കൂ. അത് ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു എന്ത് പറഞ്ഞത്? നിങ്ങൾ ഇതൊന്നും ചെയ്യണ്ട, ഇരുന്ന് ഹരേകൃഷ്ണ മന്ത്രം ജപിച്ച് നിങ്ങളുടെ മനസ്സിനെ ശുദ്ധമാക്കും. അത് ഈ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ അറിയാതെ തന്നെ നമ്മളുടെ മനസ്സ് ശുദ്ധമാവും. യോഗാനുഷ്ഠാനത്തിന് സർവദ്വാരാണി സംയമ്യ മനോഹൃദി നിരുദ്ധ്യജ പ്രാണാമാസ്തിതോ യോഗധാരണ. ഇവിടെ പറഞ്ഞ പ്രകാരം യോഗം പരിശീലിക്കണമെങ്കിൽ ആദ്യമായി വേണ്ടത് ഇന്ദ്രിയങ്ങളുടെ കഥകടയ്ക്കുകയാണ്. പ്രകാരം ഇന്ദ്രിയങ്ങളെ സംയമിച്ച് മനസ്സിനെ ഹൃദയത്തിൽ ഏകാഗ്രമാക്കുകയും പ്രാണവായുവിനെ മൂർത്താവിൽ സ്ഥിരീകരിക്കുകയും ചെയ്താൽ യോഗസ്ഥനാകാം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അതാണ് നമ്മൾ പറഞ്ഞൂലേ, യമ നിയമ ഒക്കെ പറഞ്ഞില്ലേ, അതേ ലെവലില് നമ്മൾ ഇരുന്ന് എന്ത് ചെയ്യണം? നമ്മുടെ ഇന്ദ്രിയങ്ങളെ മുഴുവൻ നമ്മൾ ഉള്ളിലേക്ക് കൊണ്ടുവരണം. അപ്പൊ പുറത്തുള്ള ഈ ലോകമായിട്ട് ഒരു ബന്ധമില്ലാത്ത മാതിരി നമ്മുടെ മനസ്സിനെ ഫുൾ ഉള്ളിലേക്ക് കൊണ്ടുവരാണ് ചെയ്യുന്നത്. വേറെ ഒന്നും അറിയില്ല അവരടിച്ചാലും ഇടിച്ചാലും അറിയാത്ത ലെവലില്. അങ്ങനെയാണ് നമ്മൾ യോഗസ്ഥനാവേണ്ടത്. എന്നിട്ടോ ഓമിത്യേകാക്ഷരം ബ്രഹ്മ വ്യാഹരൻ മാമനുസ്മരൻ യപ്രയാതീതജൻ ദേഹം സയാതി പരമാം ഗതി. ഇങ്ങനെ യോഗസ്ഥനായി ഓം എന്ന ഉത്തമമായ വിശുദ്ധാക്ഷര സംയോഗം ഉച്ചരിച്ചുകൊണ്ടും പരമദിവ്യോത്തമപുരുഷനെ സ്മരിച്ചുകൊണ്ടും ശരീരം ത്യജിക്കുന്നവൻ ആധ്യാത്മിക ലോകങ്ങളിൽ എത്തും, സംശയമില്ല. അപ്പൊ എന്നിട്ട് എന്ത് ചെയ്യും? ജസ്റ്റ് ഓം, അതങ്ങനെ നമ്മൾ ഓം പറഞ്ഞുകൊണ്ടേയിരിക്കുക. വേറെ ഒന്നുമില്ല അവരുടെ ഉള്ളില്. ആ ഓം എന്നുള്ള മന്ത്രം ഇങ്ങനെ ഉച്ചരിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ ഓം എന്ന് പറഞ്ഞൊക്കെ ശരിക്കും അത് ഭക്തിയോടുകൂടി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത്രയും നന്നായിട്ടുണ്ടാവും അല്ലെ. അപ്പൊ ഈ ആധ്യാത്മിക ലോകങ്ങളിൽ അവരെന്തായാലും എത്തും. അത്രയ്ക്ക് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നാലാണ് ഞാൻ പറയുന്നത്. ഓങ്കാരവും ബ്രഹ്മവും ഭഗവാൻ കൃഷ്ണനും വിഭിന്നങ്ങൾ എന്ന് ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നു. കൃഷ്ണന്റെ അവ്യക്തമായ ശബ്ദം അത്രേ ഓങ്കാരം. നമ്മൾ മുമ്പ് പറഞ്ഞില്ലേ, ശബ്ദങ്ങളിൽ ഓങ്കാരമാണ് ഭഗവാൻ. ജീവിതാന്ത്യത്തിൽ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉരുവിട്ട് മരിക്കുന്നയാൾ തീർച്ചയായും ആധ്യാത്മിക ലോകങ്ങളിൽ ഒന്നിലെത്തിച്ചേരും. അപ്പൊ ഇതിൽ നോക്കിക്കോളൂ, ഈ അധ്യായത്തിൽ എസ്പെഷ്യലി 8ാമത്തെ അധ്യായത്തില് ഓരോ പർപ്പട്ടും ഓരോ ഭാവാർത്ഥവും പ്രപാദ അവസാനിപ്പിക്കുന്നത് എന്താണ്? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കൂ, വേറെ വഴിയില്ല. ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കൂ, വേറെ വഴിയില്ല. കാരണം ഈ ഓം ഉച്ചരിച്ചുകൊണ്ട് ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ചിരിക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് കലിയുഗത്തിലുള്ള ആൾക്കാർക്ക് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിനേക്കാൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കൂ എന്നുള്ളതാണ് നമ്മൾക്ക് തരുന്ന ഉപദേശം. ഇത് ഇന്ന് ഈ ഒരു ശ്ലോകം കൂടി നമ്മൾ നിർത്താട്ടോ. അനന്യചേതാ സതതം യോമാം സ്മരതി നിത്യശക തസ്യാകം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനക. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുടെ സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. ഇവിടുന്ന് അനന്യചേതാ സതതം, അന്യാഭിലാഷിത ശൂന്യം. അനന്യചേതാ സതതം എന്ന് പറഞ്ഞ എന്താണ്? ബുദ്ധി വേറെ ഒന്നിലും പോകാണ്ട്, അതായത് അന്യാഭിലാഷിത ശൂന്യം, ജ്ഞാനകർമാദി അനാവൃതം. പ്രവേശിക്കാതെ അനന്യചേത എന്ന് പറഞ്ഞാല് എപ്പോഴും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ബുദ്ധി വേറെ ഒന്നിനും വ്യാപരിപ്പിക്കാതെ എന്താ ചെയ്യണം? നിരന്തരമായ ഭക്തിയുടെ സേവനം. അപ്പൊ നിരന്തരമായിട്ട് നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുക?
നമ്മുടെ മനസ്സ് ഏറ്റവും ആദ്യം നമ്മൾ കേൾക്കുന്നു, അതപ്പം നമ്മൾ കീർത്തനങ്ങൾ പാടുന്നു, അല്ലെ? അങ്ങനെ ചെയ്തു വരുമ്പോ എന്താണ്ടാവുക? സ്മരണം. നിരന്തരമായ ഭക്തിയുത സേവനം വഴി എന്താണ്ടാവുക? ഭഗവാന്റെ സ്മരണ വരും. ഭഗവാന്റെ സ്മരണയ്ക്ക് ആരെയാണ് ഉദാഹരണം പറഞ്ഞത്? പ്രഹ്ലാദന്. ഗർഭത്തിൽ നിന്ന് പോലും ഭഗവാൻ സ്മരണയോടുകൂടി ജനിച്ച ആളാണ് അല്ലേ പ്രഹ്ലാദ്. അപ്പൊ സ്ഥിരചിത്തതയോടെ, അപ്പൊ എന്താണ്ടാവുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ക്രമമായിട്ട് വരുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങുമ്പോൾ, ആ മന്ത്രം ജപിച്ച് മുടങ്ങാതെ നമ്മൾ ജപിച്ചുമ്പോ നമ്മൾക്ക് ഒരു ദിവസം നമ്മൾ ജപിക്കാണ്ട് ഇരുന്ന് നോക്കും. അപ്പൊ നമ്മൾക്ക് എന്തോ നഷ്ടപ്പെട്ടു, അയ്യോ ഞാൻ എന്തോ ചെയ്തില്ല, എന്തോ കുറ്റം ചെയ്ത മാതിരി നമ്മുടെ ഉള്ളിലൊരു ബോധം വരും. നമ്മൾക്ക് ഒരു ദിവസം നമ്മൾ സ്ഥിരം ഒരു റൗണ്ട് ആണെങ്കിലും ശരി, എല്ലാ ദിവസവും ഒരു റൗണ്ട് ജപിക്കുന്ന ഒരാള് 1-2 ദിവസം നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ വേറെ കാര്യങ്ങൾ ഉണ്ടാവാം, ബന്ധുക്കൾ വന്നിട്ടുണ്ടാവാം, പല കാരണങ്ങളും വരാം അല്ലെ? അങ്ങനെ ഏതോ കാരണങ്ങൾ കൊണ്ട് 1-2 ദിവസം നമ്മൾ ജപിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു കുറ്റബോധം വരും. അയ്യോ ഞാൻ ജപിച്ചിട്ടില്ല, ഭഗവാന്റെ മന്ത്രം പറഞ്ഞിട്ടില്ല എന്നുള്ളത്. അത് എന്തുകൊണ്ടാണ്? അതിനോടൊരു ആകർഷണം വരാൻ തുടങ്ങുകയാണ് നമ്മൾക്ക്. അങ്ങനെ ഒരു ആകർഷണം വന്ന് അവസാനം ഒരു സ്റ്റേജ് എങ്ങനെയാ തന്നിട്ടുണ്ടെങ്കിൽ അതില്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത് ചെയ്തില്ലെങ്കിൽ ഭയങ്കര ഒരു ഗിൽറ്റി ഫീലിംഗ് മാതിരി, എന്തോ നഷ്ടപ്പെടുന്ന മാതിരിയുള്ള ഒരു തോന്നൽ. അപ്പൊ എന്താണ്? ആ ഭഗവാനെ നമ്മൾ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ശരിക്കും ഭഗവാന്റെ മന്ത്രം നമ്മൾ മിസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ഭഗവാനുമായി നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് അർത്ഥം. അങ്ങനെ ഭഗവാനുമായി അടുത്തിട്ട് എന്തുണ്ടാവും? സ്ഥിരചിത്തതയോടെ, ആ സ്ഥിരമായിട്ട് നമ്മൾ അത് മുടങ്ങാണ്ട് സ്ഥിരമായിട്ട് ഒരു റൂട്ടീനായിട്ട് നമ്മുടെ ലൈഫിൽ അത് മാറും. നമ്മൾ സ്ഥിരം ആ സമയത്ത് അത് ചെയ്യും. ഒരു പർട്ടിക്കുലർ ടൈമിൽ നമ്മൾ ഡെയിലി നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി ഒരേ സമയം നമ്മൾ എഴുന്നേൽക്കുന്ന സമയം കറക്റ്റ് ആയിട്ട് ഒരേ സമയത്ത് എഴുന്നേൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞാൽ ആദ്യം എന്താ ചെയ്യുക? പല്ല് അത് റൂട്ടീനാണ്. നമ്മൾ അറിയാതെ തന്നെ പോകും, ബ്രഷ് എടുക്കും, നമ്മൾ ചെയ്യും അല്ലേ? അതിന്റെ കുളിച്ചിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ ഡെയിലി രാവിലെ കുളിച്ചിട്ട് കിച്ചണിൽ പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അത് കഴിഞ്ഞാൽ റൂട്ടീനായിട്ട് നമ്മൾ കുളിക്കും. ഇതന്നെ നമ്മളെ ഓരോരുത്തർ പറഞ്ഞു പഠിപ്പിക്കണം, ഡെയിലി നമ്മൾ ഓർപ്പിക്കണം, അയ്യോ ഞാനിന്ന് കുളിക്കണം, ഞാനിന്ന് പല്ല് തേക്കണം. അത് നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് വരും അല്ലേ? അതുപോലെ തന്നെയാണ് ഈ ഭഗവത് സ്മരണി. നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ സ്മരണ നമ്മുടെ ഉള്ളിൽ വരാൻ തുടങ്ങും. അങ്ങനെ ചെയ്തു തുടങ്ങുമ്പോൾ അതിനോട് രുചി വരും, അതിനോട് ഇഷ്ടം വരും. അത് ചെയ്യണം, നമ്മൾ സന്തോഷമായിട്ട് നമ്മൾ ചെയ്യും അല്ലെ? അപ്പൊ അങ്ങനെ ആ സന്തോഷമായിട്ട് ചെയ്തു കഴിഞ്ഞ് വരുമ്പോഴാണ് നമ്മുടെ ഉള്ളിലുള്ള ഈ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ കുറയാൻ തുടങ്ങും. നമ്മൾ ഭഗവാനോടുള്ള ഒരു ആസക്തി വരാൻ തുടങ്ങും. ഭക്തിയുത കാര്യങ്ങൾ ചെയ്യണം, എനിക്ക് ഭഗവത്ഗീത പഠിക്കണം, ഭാഗവതം പഠിക്കണം, ഞാൻ പഠിച്ചത് കുറച്ചു പേർക്കെങ്കിലും എനിക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം, എനിക്ക് ഇത്രയും മനസ്സിലായി. അപ്പോൾ നമ്മുടെ മക്കളൊക്കെ ആണെങ്കിൽ ഞാൻ ചിലപ്പോഴും നമ്മൾ മിസ് ചെയ്യും. കാരണം കുറേ ചെറുപ്പത്തില് നമ്മള് ഇതെല്ലാം പഠിക്കുകയായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കളെ കുറച്ചുകൂടി ഭഗവത്ഗീതയൊക്കെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടാവാം. അപ്പൊ മക്കളൊക്കെ വലുതായി കഴിഞ്ഞാൽ ഇപ്പൊ അവർ നമ്മൾ കേൾക്കുന്ന അവസ്ഥയിലായിരിക്കണം എന്നില്ല, അവരുടെ ലൈഫ് ആയി കഴിഞ്ഞു. ഇനി അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ, ഇനി നമ്മൾ ചെയ്യുന്ന കണ്ടിട്ട് അവർക്ക് ഒരു ആകർഷണം വന്നാൽ മാത്രമാണ് അവർ ചെയ്യുള്ളൂ അല്ലെ? അപ്പൊ പക്ഷെ അത് ചെറുപ്പത്തിലെ ഒരു 15 വയസ്സിലോ 12 വയസ്സിലോ 13 വയസ്സിലോ അല്ലെങ്കിൽ എന്താണ് ജനിക്കുമ്പോൾ മുതലോ ചെയ്യുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫ് പൂർണ്ണമായും ഇതിൽ ഇതായിട്ടാണ് ഉള്ളത് അല്ലെ? അപ്പൊ അവർക്ക് അതിനോടുള്ള ആകർഷണം കൂടുതലായിരിക്കും. അപ്പൊ അതിനോടൊരു ആകർഷണം വരുമ്പോ പിന്നെ എന്തുണ്ടാവും? നമ്മൾക്ക് ആ ഭക്തി തന്നെ, ഭഗവാനോടുള്ള ആ ഒരു ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യണം, നമ്മൾ എന്താണ് ഇപ്പൊ കീർത്തനങ്ങൾ ചെയ്യണം, അതിനോടൊക്കെ നമുക്ക് ഇഷ്ടം വരാൻ തുടങ്ങും. ഇഷ്ടം വന്നു കഴിയുമ്പോൾ അവസാനം നമ്മൾക്ക് ആ ഭഗവാനെ സ്വയം നമ്മൾക്ക് കണ്ണടയ്ക്കുമ്പോൾ ഭഗവാനെ കാണാവുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾക്ക് എത്തും. അപ്പൊ അങ്ങനത്തെ ഒരാൾക്ക് എന്താണ് പറയുന്നത്? ഞാൻ സുപ്രാപ്യനാണ്. അങ്ങനത്തെ ഒരാള് ഞാൻ എന്താ പറയാ, ഇവിടേക്ക് തിരിച്ചു വരേണ്ടി വരില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ ഭഗവാൻ നമ്മളോട് പറയുന്നത് ഇതാണ് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഇതാണ് ഇപ്പൊ 3 സ്റ്റെപ്പായിട്ടാണ് പറഞ്ഞത്. ജ്ഞാനയോഗം ചെയ്യാം, അല്ലെങ്കിൽ യോഗാരൂഢനായിട്ട്, അതായത് സിദ്ധി അതാണ്. ഒന്ന് എന്താ പറയാ, ബ്രഹ്മലോകത്ത് നമ്മൾ എത്തുന്നതാണ്. രണ്ടാമത് സമാധി ലെവലിൽ നമ്മൾ എത്തിക്കഴിഞ്ഞിട്ട് ഭഗവാനെ കുറിച്ച് ധ്യാനിക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ രൂപം, ആ പരമാത്മാ രൂപത്തിലുള്ള രൂപം നമ്മൾ മനസ്സിൽ ധ്യാനിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വൈകുണ്ഠ ലോകങ്ങളിൽ എത്താം. പക്ഷെ ഗോലോക വൃന്ദാവനത്തിൽ എത്തണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഭക്തിയുടെ ഒരു ഭക്തിയോഗിയായിരിക്കണം. ആ ഭക്തിയോഗിക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇത് എന്ത് പറയുന്നത്? അനന്യ ചേതാസത്യം. അപ്പൊ 3 ലെവലായിട്ടാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. ഇനി നമ്മൾക്ക് അടുത്ത ദിവസം നാളെ നോക്കാം. നാളെയല്ല, മറ്റന്നാൾ ഇനി ഇതിന്റെ ബാക്കിയുള്ള ഭാഗം നമുക്ക് ചെയ്യാം കേട്ടോ. നാളെ എക്സാം കഴിഞ്ഞിട്ട് സമയം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ഇത് വളരെ വേഗം കഴിയും. നിങ്ങളുടെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവുള്ളൂ. ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാൻ പറ്റുന്നതേ ഉള്ളൂ നാളെ നിങ്ങളുടെ എക്സാം. ഹരേ കൃഷ്ണ. കാര്യം പറയാനുണ്ടോ? ഹരേ മാതാജി. ഹരേ കൃഷ്ണ.